ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 തുടങ്ങാം കേട്ടോ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ ജ്ഞാനതിമിരാന്തസ്യ ഹരേ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണെ നമാവും വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 4ാമത്തെ അധ്യായത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്? നമ്മളുടെ പ്രവൃത്തി ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തനാണ് എല്ലാവിധ കർമ്മങ്ങൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ഭൗതികത സംഭവിക്കില്ല. അതായത് പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം? നമ്മളെ ഈ പ്രകൃതി ഗുണങ്ങളുമായിട്ട് ബന്ധിപ്പിക്കാത്ത തരത്തിലായിരിക്കണം എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. കാരണം ഈ ഭൗതിക ലോകത്ത് വരുന്ന എല്ലാവരും 3 പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരാണ്. ഏതാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ ഗുണങ്ങൾക്ക് അധീനമാകാതെ നോക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളുടെ കർമ്മങ്ങള്, അതായത് നമ്മളുടെ കർമ്മങ്ങളെല്ലാം നമ്മളുടെ ആത്മാവിനെ ബന്ധിച്ചിട്ടല്ല ഉള്ളത്. എന്തിനെ ബന്ധിച്ചിട്ടാണുള്ളത്? നമ്മൾക്ക് ലഭിക്കുന്ന ശരീരത്തിനനുസരിച്ച് ആ ശരീരത്തില് ഏത് പ്രകൃതി ഗുണങ്ങളാണ് ആക്ട് ചെയ്യുന്നത് എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നമ്മളുടെ കർമ്മങ്ങൾ വരുന്നത് അല്ലെ. അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? നമ്മളെ ഈ ഭൂലോകവുമായിട്ട് ബന്ധപ്പെടാത്ത മാതിരി ആക്കണം നമ്മള്. അത് നമ്മളുടെ കടമയാണ്, നമ്മളാണ് അത് ചെയ്യേണ്ടത്. അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് പാപം ഉണ്ടാവുമ്പോൾ ഇപ്പൊ 2 തരത്തില് എന്ത് കർമ്മം, നമ്മുടെ ആത്മാവിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷം പോലും എന്താണ്, ഒരു ചിന്ത പോലും കൂടാതെ ഇരിക്കുക എന്ന് പറയുന്നത് അസംഭാവ്യമാണ്. അപ്പൊ എന്തെങ്കിലും കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേ ഇരിക്കണം. അത് നമ്മളുടെ ശാശ്വത പ്രകൃതിയാണ്. അപ്പൊ ഏത് തരത്തിലുള്ള കർമ്മങ്ങളാണ് എന്നുള്ളത് ഡിസൈഡ് ചെയ്യേണ്ടത് ആരാണ്? നമ്മളാണ്. അതിനുള്ള സ്വാതന്ത്ര്യമാണ് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളൂ. അല്ലാതെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു സ്വഭാവമല്ല നമ്മുടെ ആത്മാവിനുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മള്? ഈ ഭൗതിക ലോകവുമായി ബന്ധപ്പെടാത്ത രീതിയിലുള്ള കർമ്മങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനെയാണ് അകർമ്മം എന്ന് പറയുന്നത്. എന്താണ്? എല്ലാ ആക്ഷനും, എല്ലാ കർമ്മങ്ങൾക്കും 2 ഫലമുണ്ട്. നമ്മളുടെ ഈ ഭൂലോകത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും 2 ഫലങ്ങളാണ്. ഒന്ന് പാപം അല്ലെങ്കിൽ പുണ്യം. അപ്പൊ ഇതിന് എന്തായാലും നമ്മൾ അനുഭവിച്ചേ ആവണം. അപ്പൊ പാപം അനുഭവിക്കാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ വരണം, പുണ്യം അനുഭവിക്കാനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ വരണം അല്ലെ. അപ്പൊ അത് ഇല്ലാണ്ടാക്കണം. അപ്പൊ അതിനെന്ത് ചെയ്യാനാണ് പറഞ്ഞത്? തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഡിറ്റാച്ച്മെന്റ്. അതായത് നമ്മൾക്ക് ഇന്ന മാതിരി റിസൾട്ട് വേണം എന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ നിന്ന് കളയണം ആദ്യം തന്നെ. പിന്നെന്താണ്? ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം നമ്മൾ അറിയണം. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾക്ക് ജ്ഞാനം ഉണ്ടാവണം. അതെന്ത് ജ്ഞാനാണ് വേണ്ടത്? ഭഗവാനാണ് എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്, ഭഗവാന്റെ സേവകരാണ് നമ്മള്. അപ്പൊ ഒരു സേവന മനോഭാവത്തോട് കൂടിയിട്ട് ഭക്തിയുത സേവനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മളുടെ നിയത കർമ്മം അല്ലെങ്കിൽ യഥാർത്ഥ കർമ്മം എന്നുള്ളത് നമ്മൾ അറിയണം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറഞ്ഞത്? ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതിൽ കൂടുതൽ ഭഗവാൻ നമ്മൾക്ക് എന്ത് ഭൗതിക കർമ്മങ്ങളാണോ തന്നിട്ടുള്ളത്, ഓരോ ശരീരത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പൊ ആ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കാതെ ആ കർമ്മങ്ങളെല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക, അതിന്റെ ഫലത്തിന് ആസക്തിയില്ലാണ്ട്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. കൃഷ്ണബോധമാർന്നവരുടെ പ്രവർത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞർക്കേ സാധിക്കൂ. അപ്പൊ എന്താ പറയുന്നത്? കൃഷ്ണാവബോധമാർന്നവരുടെ പ്രവൃത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞ എന്ന് പറഞ്ഞാല് വിവരമുള്ള ആൾക്കാര് അല്ലെ, ജ്ഞാനമുള്ള ആൾക്കാർക്ക് ആണ് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, ശരിക്കും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ സേവകനാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കില്ല. അപ്പൊ നമ്മൾക്ക് മനസ്സിലാവും നമ്മളുടെ ഇന്ദ്രിയ തൃപ്തിക്ക് ശ്രമിച്ചത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് കഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അത്രയും സുഖമായിട്ടാണ് നമ്മൾ ഉണ്ടായിരുന്നത്, പരമാനന്ദമായിട്ട്. നമ്മൾക്ക് ഈ അസുഖങ്ങളോ മരണോ ജനനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ലോകത്തേക്ക് വരാൻ തന്നെ കാരണം അതാണെന്ന് അയാൾക്ക് മനസ്സിലാവും. അപ്പൊ എന്ത് ചെയ്യും? എല്ലാ കർമ്മഫലങ്ങളും ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന്റെ ഒരു ദാസനാണ് എന്നുള്ള രൂപത്തില് എന്താണ് അയാൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് അയാളുടെ ആ അറിവില് ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഭസ്മമാകുന്നു, എരിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരാൾ യഥാർത്ഥ പണ്ഡിതനാണ്. അപ്പൊ എന്താണ് ആ ജ്ഞാനമാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ പണ്ഡിതനാണ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ആ സ്റ്റോറി ആരാണ്? ചൈതന്യ മഹാപ്രഭു അല്ലെങ്കിൽ രാമാനുജരെ കുറിച്ചിട്ടും പറയാറുണ്ട്. രാമാനുജന്റെ ശിഷ്യനായിരുന്നു ഒരാള്. നിറയെ ശിഷ്യന്മാരുണ്ട് രാമാനുജന്. അപ്പൊ ആ ശിഷ്യൻ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അത് ഇവിടെ ശരിക്കും സാർത്ഥകമാണ്. എങ്ങനെയാണ് ഭസ്മീകരിക്കുന്നത് എന്നുള്ളത്. അപ്പോ അവര് രാമാനുജര് തന്റെ ശിഷ്യരോട് പറയും, ഭഗവത്ഗീത പഠിക്കണം. ഭഗവത്ഗീതയെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവത്ഗീത പഠിക്കണം എന്നുള്ള രീതിയിൽ അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുമല്ലേ? അപ്പൊ ക്ലാസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഒരാൾ വന്നു കഴിഞ്ഞിട്ട്, അപ്പൊ അതിലൊരാള് ഒട്ടും പഠിപ്പില്ലാത്ത ഒരു ബ്രാഹ്മണനാണ്. പൈസ ഇല്ല, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് അയാളുടെ ജീവിതം പോകുന്നത്. അപ്പൊ അയാൾ വന്നു കഴിഞ്ഞിട്ട് ഭഗവത്ഗീത പുസ്തകം കയ്യിൽ വെച്ചിട്ട് തിരിച്ചു പിടിച്ച് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോ ബാക്കി എല്ലാവരും കളിയാക്കുകയാണ് അയാളെ. അപ്പൊ എന്തിനാണ് എന്ത് പറഞ്ഞിട്ട് കളിയാക്കണെന്നുണ്ടെങ്കിൽ നോക്കൂ, അയാൾക്ക് അക്ഷരം എഴുതാൻ അറിയില്ല. അയാളുടെ ഇത്രയും മഹത്തായിട്ടുള്ള, സാധാരണ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് നമ്മളെന്നുണ്ടെങ്കിൽ കൂടി ഭഗവത്ഗീത തനിച്ച് വായിച്ച് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരാളിതാ കണ്ടില്ലേ, ഭഗവത്ഗീത തിരിച്ചു പിടിച്ചിരുന്ന് വായിക്കുകയാണ്. അയാൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. ഈ ഭഗവത്ഗീത ബുക്ക് വെച്ചിട്ട് എന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് കളിയാക്കും. ശരിക്കും പരസ്യമായിട്ട് തന്നെ കളിയാക്കാണ് ചെയ്യുന്നത്. അയാൾ അതൊന്നും കേൾക്കുന്നില്ല. അയാൾ ഇതിൽ മുഴുകിയിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുസ്തകത്തില് നോക്കിയിട്ട്. അപ്പോ രാമാനുജര് ഒന്നും പറയുന്നില്ല തന്റെ ശിഷ്യരോട്. അതിന് എന്താണ്, അവര് ചെയ്തത് തെറ്റാണെന്നും പറയുന്നില്ല, ശരിയാണെന്നും പറയുന്നില്ല. ആ ബ്രാഹ്മണന്റെ അടുത്ത് വന്നിട്ട് ബ്രാഹ്മണനോട് ചോദിക്കും, എന്താണ് ഈ ഭഗവത്ഗീത വെച്ചിട്ട് നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ പുസ്തകം തിരിച്ചാണ് പിടിച്ചിട്ടുള്ളത്, ഇങ്ങനെ വായിച്ചു മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് പറയുന്നത്, എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല, അല്ലെങ്കിലും പിന്നെ ഗുരുജി പറഞ്ഞില്ലേ ഭഗവത്ഗീത വാങ്ങണം എന്ന് പറഞ്ഞില്ല, ഭഗവത്ഗീത മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം വാങ്ങിയത്. അപ്പൊ അതുകൊണ്ട് ഈ പുസ്തകം ഞാൻ നോക്കുമ്പോൾ എനിക്കിതിൽ ഒന്നും മനസ്സിലാവില്ല, എന്താ എഴുതിക്കണെന്നൊക്കെ. ഇത് തിരിച്ചു പിടിക്കണമെന്നും എനിക്ക് അറിയില്ല, അക്ഷരങ്ങൾ അറിയില്ല. പക്ഷെ ഇതിന്റെ ആദ്യത്തെ പേജ് കാണുമ്പോൾ ആ ഭഗവാൻ അർജുനന്റെ തേരാളിയായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാവാണ് ചെയ്യുന്നത്. എത്രയോ കാരുണ്യവാനായിട്ടുള്ള ഭഗവാനാണല്ലേ. ആ ഭഗവാനെ മറന്ന് ജീവിച്ചത് കൊണ്ടല്ലേ നമ്മൾ എല്ലാം ഈ ലോകത്ത് വന്ന് കഷ്ടപ്പെടുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്. ഭഗവാന്റെ കാരുണ്യം ആലോചിച്ച് എനിക്ക് കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര് വരികയാണ് എന്ന് പറയുന്നു. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ്, അയാളെ സംബന്ധിച്ച് എന്താണ് ഭഗവാൻ എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. അതിന് നമ്മളുടെ ഭൗതികമായിട്ടുള്ള പഠിപ്പോ വിവരമോ ഒന്നും അല്ല കാര്യം. എന്താണ്, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, ഇതെല്ലാമാണ് നമ്മളെ അതിന് സഹായിക്കുക.
അങ്ങനെയുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ച അപ്പൊ രാമാനുജർ പറയാണ്, യഥാർത്ഥത്തിൽ പണ്ഡിതൻ ആ ബ്രാഹ്മണനാണ്, നിങ്ങളൊന്നുമല്ല. കാരണം നിങ്ങൾക്ക് ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലായിട്ടേ ഇല്ല. ആ എഴുത്തും വായനയും അറിയുന്നില്ലെങ്കിൽ കൂടി ആ ആ ബ്രാഹ്മണന് പൂർണ്ണമായിട്ടും ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഒന്നും അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ നാമത്തിലേക്ക് കൂട്ടിയിട്ട് പോയിക്കോളും എന്ന് പറയുകയാണ്. ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെയെല്ലാം അത് ചാമ്പലാക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കണല് നമ്മളുടെ ഉള്ളിൽ വരികയാണ്. ശരിക്കും നമ്മളൊക്കെ ഭാഗ്യം ചെയ്ത ആൾക്കാരാണെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട് അല്ലെ? ഇപ്പൊ നമ്മുടെ ഹൃദയത്തില് ഭഗവാനെ കുറിച്ച് എന്തോ ഒരു അറിവ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പോ ഭഗവത് ദാസ്യത്തിനെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിൽ നമ്മൾ ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വന്നാല് അതൊരു തീക്കനൽ പോലെയാണെന്നാണ് പറയുന്നത്. തീക്കനൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചാരം മൂടിയിരിക്കണ മാതിരി ഒരു ആക്റ്റീവ് അല്ലാത്ത മാതിരി നമുക്ക് തോന്നാം. പക്ഷെ ഒന്ന് ഊതി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് ജ്വലിച്ച് തീ വരും അല്ലേ? അതുപോലെയാണ്. അപ്പൊ ഒരു തവണ അത് വന്നു കഴിഞ്ഞാല് നമ്മളുടെ പാപങ്ങളെയും പുണ്യങ്ങളെയും ഒക്കെ അത് എരിച്ചില്ലാണ്ടായിക്കോളും എന്നാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ എന്താ വേണ്ട? ആ കനൽ എപ്പോഴും നമ്മൾ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളെ നശിപ്പിക്കാനായിട്ട്. അതിനാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. സർവപ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം ലഭിക്കൂ. അപ്പൊ നമ്മളുടെ ഈ കർമ്മബന്ധം നമ്മൾ ബന്ധിച്ചിരിക്കുകയാണല്ലേ? നമ്മൾ പറഞ്ഞു സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതെല്ലാം കൂടി 3 കയറുകളായിട്ട് നമ്മളെ വരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുകയാണ്. അപ്പൊ ആ കയറിന്റെ എത്ര ഇതുണ്ടോ അതിനനുസരിച്ചാണ് നമ്മുടെ മൂവ്മെന്റ് വരുന്നത്. അല്ലാതെ നമ്മൾക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കൂ? അതുപോലെ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് 3 ഭാഗത്തേക്കായിട്ട്. അപ്പൊ അതിന്ന് ആ ബന്ധത്തിൽ നിന്ന് നമ്മൾ അത് എന്താണ് നമ്മുടെ അപ്പൊ ഓരോ തരത്തിലുള്ള നമ്മുടെ കർമ്മങ്ങളാണ്. ഓരോ മനുഷ്യനും പല തരത്തിലും കർമ്മങ്ങൾ ചെയ്യും. ചിലപ്പോൾ ചെയ്യുന്നത് സത്വഗുണത്തിലായിരിക്കും, ചിലപ്പോൾ രജോ ഗുണത്തിലായിരിക്കും, ചിലപ്പോൾ തമോ ഗുണത്തിലായിരിക്കും. അത് മാറി മാറി വന്നുകൊണ്ടിരിക്കും അതിന്റെ പ്രഭാവം. അപ്പോ എന്താ പറയുന്നത്? അപ്പൊ ആ ബന്ധത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി പ്രവർത്തനം ചെയ്യണം. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. ഇപ്പൊ ഒരു ഭഗവത് ഭക്തനാവുമ്പോ എന്താ വ്യത്യാസം? ഇപ്പൊ നമ്മളോട് പറയുകയാണ് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ പർപ്പസ് ആയിട്ട് അയ്യോ ഇങ്ങനെ നമ്മുടെ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, അപ്പൊ നമ്മൾ നമ്മളുടെ രീതികളൊക്കെ കുറച്ച് മാറ്റണം. അപ്പൊ കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മൾ പറയും ഹരേകൃഷ്ണ, നമ്മൾ നിർബന്ധമായിട്ട് പറയും ഹരേകൃഷ്ണൻ പറഞ്ഞിട്ട് വേണം കുക്ക് ചെയ്യണമെങ്കിൽ. നമ്മളിങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുകയാണ്, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ ഇപ്പോ. പക്ഷെ ഒരു ഭക്തനായി, ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാല് അറിയാതെ തന്നെ ഭഗവാനെ ആണ് ഓർമ്മ വരിക. നമ്മൾ ഒരു ഭക്ഷണം പാകം ചെയ്യാൻ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഭഗവാൻ ഇഷ്ടമുള്ളത്, എത്ര എരിവ് വേണം, എത്ര പുളി വേണം, ഇതൊക്കെ നമ്മളുടെ മനസ്സിൽ അപ്പൊ തോന്നിപ്പിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ ഇഷ്ടമുള്ള മാതിരിയാണ് ഭഗവാൻ നമ്മളോട് ഭക്ഷണം പാകം ചെയ്യിപ്പിക്കുക അല്ലെ? ഭഗവാന്റെ കൺട്രോളിലല്ലേ നമ്മളുള്ളത്. അപ്പൊ ആ ഭഗവാന് രുചിക്കുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾക്ക് രുചിയില്ലാണ്ടിരിക്കുവോ? ഇല്ല. ഒരു ഭഗവത് പ്രസാദമായിട്ട് വെക്കുന്ന ഏതൊരു ഭക്ഷണവും നിങ്ങൾ നോക്കിക്കോളൂ, നമ്മൾ സാധാരണ അങ്ങനെ പ്രസാദമായിട്ട് വെക്കാണ്ട് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തെക്കാൾ രുചികരമായിരിക്കും. കാരണം എന്താ വെച്ചാല് ഭഗവാന്റെ ഒരു സ്പർശമുണ്ട് അതില്. അപ്പൊ ഭക്തൻ പരിശുദ്ധമായ അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ആ ഫലങ്ങളിൽ നമ്മൾക്ക് ആസക്തനായിരിക്കില്ല. എന്ത് വന്നാലും ഓക്കെ ആണെന്നുള്ള രീതിയിൽ ആ മനസ്സ് വരും അയാളുടെ. ഏതെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ അയാൾക്ക് വെമ്പലില്ല. അപ്പൊ എന്താ അയാൾ പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ ഇവിടെ എന്താ പറയണത്? ഏതെങ്കിലും ഒന്ന്, അപ്പൊ എന്തെങ്കിലും നേടണം. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആൾക്കാരും നിറയെ പേരുണ്ട്. അതൊരു ബിസിനസ് ആയിട്ട്. എന്താ വെച്ചാൽ ഇപ്പോ ഏറ്റവും ട്രെൻഡ് ആയിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത എന്നൊക്കെ പറയുന്നത്. അപ്പൊ യൂട്യൂബിൽ ഞാൻ കുറെ ലെക്ചേഴ്സ് ഞാൻ പറഞ്ഞ് എന്റെ മനോഹരമായ ശബ്ദത്തിൽ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത്രയും വ്യൂവേഴ്സ് എനിക്ക് കിട്ടും, അത്രയും ലൈക്സ് എനിക്ക് കിട്ടും എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആ രീതിയിൽ അത് ചെയ്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, ഒരു ഗുരു എങ്ങനെ ഇരിക്കണം എപ്പോഴും? അവര് എന്ത് പരിശീലിക്കുന്നുവോ അതാണ് തന്റെ ശിഷ്യർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ പരിശീലിക്കാത്ത ഒരു കാര്യം ഒരാൾക്ക് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അതിനുള്ള അനുഗ്രഹം നമുക്ക് കിട്ടില്ല. കാരണം എല്ലാത്തിനും ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണം. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത് ചെയ്യണം തോന്നണമെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന ആള്, അതായത് അത് പറയുന്ന ആള് ആ പ്രവൃത്തി പരിശുദ്ധമായ മനസ്സോടെ ചെയ്യുന്ന ആളായിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അത് എത്തില്ല, അത് ചെയ്യണമെന്ന് അവർക്ക് തോന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ അയാൾക്ക് വെമ്പലില്ല. അപ്പൊ അതാണ് എന്തെങ്കിലും നമ്മൾക്ക് എന്താണ് ഞാൻ ഫേമസ് ആവണം, അല്ലെങ്കിൽ ഇത്രയും എനിക്ക് പണം സമ്പാദിക്കണം, അങ്ങനെയൊന്നും അയാൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അതുപോലെ കൈവശമുള്ള സൂക്ഷിക്കുക. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞാനെന്ന് പറഞ്ഞു നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ബാക്കി എന്ത് വസ്തുവാണെങ്കിലും നമ്മൾക്ക് പണം ഉണ്ടാവട്ടെ, പണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഭഗവാന് കൊടുത്താൽ അത് വേറെ മാതിരിയാണ്. ഭഗവാന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഭഗവാന് കൊടുത്താൽ 10 മടങ്ങായിട്ട് നമുക്ക് തിരിച്ചു തരും.
അപ്പൊ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ നമ്മൾക്ക് തോന്നാറുണ്ട്, ഇപ്പൊ നമ്മളൊരു ഡൊണേഷൻ കൊടുക്കാൻ ഇപ്പൊ നമ്മളും റിക്വസ്റ്റ് ചെയ്താണ് അല്ലെ, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തോളൂ എന്ന്. അപ്പൊ നമ്മളൊരു ഡൊണേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഇതിനു മുമ്പും നമ്മൾ പലർക്കും കൊടുത്തിട്ടുണ്ടാവും, പല അമ്പലങ്ങളിലും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒന്നും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പൊ എന്താ കാര്യം, ഞാൻ ഇത്ര കാലമായിട്ട് എത്ര പേർക്കൊക്കെ ഇങ്ങനെ ദാനം ചെയ്തതാണ്, അതുപോലെ അമ്പലത്തിൽ വഴിപാട് ചെയ്തതാണ്, എന്റെ സ്ഥിതിക്ക് ഒരു മാറ്റമില്ല, എന്നും ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടും തന്നെയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഞാൻ അത് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് തോന്നാം. പക്ഷെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത് എന്നുണ്ടെങ്കിൽ അത് അതായത് ഒരു ഭഗവാന്റെ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടോ ഒരു ഭഗവാന് സമർപ്പിച്ചിട്ടോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ധൃതരാഷ്ട്രർക്ക് എത്ര കൊല്ലമാണ് ആ പാപം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ടി വന്നത്? 50 കൊല്ലം. അപ്പൊ ഈ ജന്മത്തിലായിരിക്കില്ല നമ്മൾക്ക് തിരിച്ചു വരുന്നത്, അടുത്ത ജന്മത്തിലായിരിക്കാം. ഇപ്പൊ നമ്മൾ ചില ആൾക്കാരെ കാണാമല്ലേ, അത്രയും ഓവറായിട്ട് എഫേർട്ട് ഒന്നും ഇടാണ്ട് തന്നെ അത്രയും പണക്കാരായിട്ടുള്ള ആൾക്കാരെ കാണാം. അവർ ഇതുപോലെ കുറെ ചേർത്ത് വെച്ച പുണ്യങ്ങളാണ് അവർ ആ ജന്മത്തിൽ അനുഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് ഈ ജന്മത്തിൽ തന്നെയായിരിക്കും അതിന്റെ അനുഗ്രഹം കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ അടുത്ത ജന്മങ്ങളായിരിക്കും. പക്ഷെ ഭഗവാന് കൊടുത്ത കാര്യങ്ങൾ എന്തായാലും തിരിച്ച് നമ്മൾക്ക് തരും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് ജന്മത്തിലാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണ മാതിരിയാണ് ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. ഏത് ഭക്തിയുടെ സേവനമാണെങ്കിലും അതൊരു ഡെപ്പോസിറ്റ് ആണ്. അത് ഈ ജന്മത്തിൽ തിരിച്ചു വന്നില്ലെങ്കിൽ കൂടി അടുത്ത ജന്മത്തിൽ അത് 10 മടങ്ങായിട്ട് നമ്മൾക്ക് തിരിച്ചു വരും എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതല്ലാണ്ട് സ്വന്തമായിട്ടൊന്നും സൂക്ഷിക്കണമെന്ന് അയാൾക്ക് തോന്നില്ല. അനാസക്തനായ ഒരാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഒരിക്കലും ബാധിക്കില്ല. അയാൾ കർമ്മവിമുക്തനാണെന്ന് തന്നെ പറയാം. അപ്പൊ എന്താ പറയാ, ഇപ്പൊ അനാസക്തനായി ഇപ്പോ എനിക്ക് നല്ലത് നടക്കണം, അല്ലെങ്കിൽ ചീത്ത നടന്നു കഴിഞ്ഞാൽ ഞാൻ ദുഃഖിക്കുന്നു എന്നുള്ളത് വിട്ട് എന്ത് നടന്നാലും ഭഗവാന്റെ ഇച്ഛ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അയാൾ എന്ത് പറയാം, കർമ്മവിമുക്തനാണ്. അയാൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. കൃഷ്ണാബോധം പൂർവ്വമല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ കർത്താവിനെ ബന്ധിക്കുന്നവയാണ്. വികർമ്മത്തിന്റെ സ്വഭാവമാണത്. അപ്പൊ ഇതല്ല നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹമായിട്ട് ചെയ്യുന്നത്, സ്വയം നിലങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. നമ്മൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുന്നു, അയാളെ കൊല്ലുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വികർമ്മാണ്. അപ്പൊ അങ്ങനത്തെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താ ചെയ്യുന്നത്, അത് നമ്മളുടെ രണ്ടാമത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, എല്ലാ കർമ്മങ്ങളും നമ്മുടെ ശരീരത്തെ അല്ല ബന്ധിക്കുന്നത്, നമ്മുടെ ആത്മാവിനെയാണ്. കാരണം അടുത്ത ജന്മത്തിൽ നമ്മൾ പോകുമ്പോൾ ഈ കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ പോകണം, വേറെ വഴിയില്ല. അപ്പൊ എത്ര തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം എടുത്തുകൊണ്ട് നമ്മൾക്ക് പോകണം, വേറെ വഴിയില്ല. നമ്മുടെ ഈ ശരീരത്തോടു കൂടി നശിക്കുന്ന ആരും വിചാരിക്കരുത്. കർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം ആത്മാവിൽ കൂടെ തിരിച്ചു പോകും. കാരണം സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ അതും പോകുന്നുണ്ട്, മനസ്സും അഹങ്കാരവും എന്താണ് ബുദ്ധിയും പോകുന്നുണ്ട്. ആ മനസ്സിന്റെ കൂടെ ഈ കർമ്മങ്ങളും ചേർന്നിട്ടാണ് പോവാന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഓരോ പ്രവൃത്തികളും അത്രയും സൂക്ഷിച്ചു വേണം നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ. ഒരിക്കലും ഒരു പാപം, അറ്റ്ലീസ്റ്റ് പുണ്യം വന്നാലും ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ട് വീണ്ടും പുണ്യം അനുഭവിക്കാൻ വേണ്ടി വരണം, പക്ഷെ അറ്റ്ലീസ്റ്റ് പാപങ്ങളില്ലാണ്ട് നമ്മൾ നോക്കണം. ആ പാപഫലങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുമ്പോൾ കൂടുതൽ ദുരിതപൂർണമായിട്ടുള്ള ഒരു ലൈഫാണ് നമ്മൾക്ക് അടുത്ത ജന്മങ്ങൾ കിട്ടുക. ഇതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. നിരാശീര്യത ചിത്രാത്മാ ത്യക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും അവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ മനസ്സിനെയും ബുദ്ധിയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചു വെക്കണം. അപ്പൊ തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ പറയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോ നമ്മൾ എന്തിനാണ് ഓവറായിട്ട് പണിയെടുക്കുന്നത്? ഇപ്പൊ രാവിലെ ഇപ്പൊ നമ്മൾ ഈ എന്താണ് IT കമ്പനികളിൽ, അതായത് കോർപ്പറേറ്റ് സർക്കിളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പണി അവസാനം ശനിയും ഞായറും അവർക്ക് ലീവായിരിക്കും, അത് ഓക്കെ. പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അവര് രാവിലെ വെളുക്കുമ്പോ തൊട്ട് രാത്രി പാതിരയായാലും 2 മണിയായാലും 3 മണിയായാലും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കാണുന്നുണ്ടാവുക. അതിന്റെ ഇടയിൽ കൂടെയാണ് അവർ ആ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുമ്പിൽ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചാൽ അതിന്റെ മുമ്പിൽ ഇരുന്ന് കഴിച്ചു. എല്ലാം അതിന്റെ മുമ്പിലാണ്. അങ്ങനെയാണ് നമ്മൾ കാണുന്ന നിറയെ പേരെ അല്ലേ. എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടണത്? എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് ഒരുപാട് സമ്പാദിക്കണം, എനിക്കൊരു വേൾഡ് ടൂർ പോകണം, ആ ടൂർ പോകണമെങ്കിൽ ഒരുപാട് പൈസ വേണം, എനിക്ക് എൻജോയ് ചെയ്യണം. ഇതാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ആശ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ് നമ്മൾ? രാപ്പകലിൽ, ഇപ്പൊ എനിക്ക് ആരോഗ്യമുണ്ട്, അപ്പൊ ഞാൻ രാപ്പകലില്ലാത്ത കഷ്ടപ്പെട്ട് ഒരുപാട് പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു റിട്ടയർമെന്റ് ലൈഫിൽ ഞാൻ വിചാരിച്ച മാതിരിയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നുള്ളതാണ് അതിന്റെ കാരണം അല്ലെ.
ഇതല്ലേ നമ്മൾക്ക് എന്താണ് നമ്മുടെ വീട് അല്ല, നമ്മളുടെ എന്താ പറയാ, വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം സെറ്റിൽ ആക്കണം, നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കണം, ഒരു റിട്ടയർമെന്റ് ലൈഫ് ഒരു വറിയില്ലാണ്ട് നമ്മൾ ജീവിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം അല്ലെ. അപ്പോ അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? 24 മണിക്കൂറിൽ നമ്മൾ ഉറങ്ങുന്ന സമയമല്ലാണ്ട് ബാക്കിയുള്ള സമയം കൂടി നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ നമ്മളോട് എന്താ പറയുന്നത്? നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഈ 16 മണിക്കൂർ 17 മണിക്കൂർ പണിയെടുക്കാനല്ല, ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ, ഭഗവാനിലേക്ക് എങ്ങനെ തിരിച്ചു വരണം എന്നുള്ളത് മനസ്സിലാക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് എന്താണ് 4 തലമുറയ്ക്കുള്ളത് നമ്മൾ ഉണ്ടാക്കി വെക്കണം എന്നുള്ള ഒരാഗ്രഹമില്ലെങ്കിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? ഒരു മനുഷ്യന് എത്രത്തോളം ഭക്ഷണം കഴിക്കാൻ സാധിക്കും? എത്ര പണമുള്ള ആൾക്കാരായിക്കോട്ടെ, എത്ര ഇതുള്ളതായിക്കോട്ടെ, അവര് അത്രയും ഹൈഫൈ ആയിട്ട് ഒരു ഹോട്ടലിൽ പോയി ഇരിക്കുകയാണെന്ന് വെച്ചോളൂ, എന്നാലും ആ ഒരു വയറ്റിൽ കൊള്ളാവുന്ന ഭക്ഷണത്തിന് ഒരു അളവുണ്ട് അല്ലെ. അത്രയ്ക്കല്ലേ ഭക്ഷണം നമ്മൾക്ക് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പണക്കാരനായാലും എത്ര പാവപ്പെട്ടവനായാലും ഒരേ പന്തിയിൽ സദ്യക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ പക്ഷെ മേ ബി കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, അവർ ചൂസ് ചെയ്യുന്നത് വ്യത്യാസം ഉണ്ടായിരിക്കാം, അതിന്റെ വില വ്യത്യാസം ഉണ്ടായിരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താണ്, ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പണിയെടുക്കുന്നത് ആലോചിക്കണം. പിന്നെ എന്താ വേണ്ടത്? നമ്മുടെ ശരീരത്തിന് എന്താണ്, നല്ല നല്ല ഡ്രസ്സുകൾ ഇടണം, സുഗന്ധദ്രവ്യങ്ങൾ പൂശണം എന്നുള്ളതൊക്കെയാണ് ഇത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ നമ്മൾ ഒരുപാട് പൈസയുള്ള ഒരു ഫാമിലി ആണെന്ന് വെച്ചോളൂ, ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. ശരി, നമ്മളിപ്പോ സാധാരണ പറയുന്നത് ഒരു അംബാനി ഫാമിലിയിലത്തെ അവരുടെ വൈഫാണ് നീങ്ങുമ്പോ, അവര് ഒരു സാരി ഉടുത്തിട്ട് വരികയാണ്, അത്രയും ഗ്ലേസിങ് ആയിട്ടുണ്ട്, അത്രയും ഇതുണ്ട്. അപ്പൊ നമ്മൾ അതിന് വിലയിട്ടു, അതിന് എത്ര ലക്ഷം ഉണ്ടാവും? ഒരു 10 ലക്ഷം രൂപ ഉണ്ടാവും അവർ ഇന്ന് കൊടുത്താണ് സാരിക്ക്. ഓക്കെ, നമ്മൾ ചെയ്യുന്നു. പക്ഷേ മേ ബി ഏതോ ഒരു കാരണവശാൽ അവര് അന്ന് ഒരു 10,000 രൂപയുടെ സാരി എടുത്തിട്ട് വന്നു കഴിഞ്ഞാലും അത് 10,000 രൂപയുടെ സാരി ആണെന്നല്ല നമ്മൾ വിചാരിക്കുക. നമ്മൾ എന്താ വിചാരിക്കുക? അവരായതുകൊണ്ട് ഇത്രയും ലക്ഷത്തിന്റെ സാരി ആയിരിക്കും അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു ഇല്യൂഷനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ അത്രയും പൈസ കുറഞ്ഞ ഒരു ഫാമിലി എന്ന് പറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ അന്നത്തെ ഒരു ദിവസം അവർ ഉടുത്തിരിക്കുന്നത് അത്രയും വിലയുടെ ഒരു സാധനം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് അടിക്കുക, ഇതൊക്കെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. കാരണം എല്ലാത്തിനെയും ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ഏറ്റവും ചോക്ക് എന്താണെന്നുണ്ടെങ്കിൽ, ഈ ഡ്യൂപ്ലിക്കേറ്റും നമ്മൾ ഒറിജിനലും കണ്ടു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് കൊണ്ടൊന്നും നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്നിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പൈസ ചെലവാക്കി ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നത്? നമ്മുടെ കണ്ണിന് ഒരു നേരത്തേക്ക് വന്നതിന് ബാക്കിയുള്ള ഒരു ഓക്കോന്ന് പറയാൻ വേണ്ടിയിട്ടോ? എത്ര വിഡ്ഢിത്തമാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണോ ശരിക്കും ലൈഫിൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാൻ നമ്മളോട് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കണം, ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ ഉണ്ടാവണം, ഒരു വീട് വേണം താമസിക്കാനായിട്ട്. ആ രീതിയിലുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കും. അതിന് വേണ്ടിയിട്ട് 24 മണി അതാണ് നമ്മുടെ ആഗ്രഹങ്ങൾ എന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ അതിനുവേണ്ടി പ്രയത്നിക്കേണ്ട ആവശ്യം വരില്ല അല്ലെ. നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ടല്ലേ നമ്മൾ വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ വേണ്ടത്? നമ്മളുടെ ശരീരത്തിനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശം. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ആളാണ് ജ്ഞാനി. അപ്പൊ വിവരമുള്ള ആള് എന്തായാലും അങ്ങനെ ചെയ്യുള്ളൂ. അയാൾക്കറിയാം എന്താണ് ഒരു മരിച്ചുപോയ ഒരു കുട്ടി, ഒന്ന് ആലോചിച്ച് നോക്കൂ. മരിച്ചുപോയ കുട്ടിയെ എല്ലാ ആഭരണങ്ങളും ഇടിപ്പിച്ച് ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ട് ഇടിപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ആ കുട്ടിയുടെ ജീവൻ തിരിച്ചു വരാൻ പോകുന്നുണ്ടോ? ഇല്ല അല്ലേ. അപ്പൊ നമ്മളുടെ നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ശരീരം എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാല് ഒരു ജഡവസ്തുവാണ്. അതിന്റെ ഉള്ളിൽ ആത്മാവ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മരിച്ച ശരീരമാണ്. അതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും 24 മണിക്കൂർ കഴുതിയെ പോലെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. ഒരു ജ്ഞാനിയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? ഈ ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആഗ്രഹങ്ങൾ കുറവാണ്. ആഗ്രഹങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് അതിനനുസരിച്ച് ഓവർ എഫേർട്ട് വേണ്ട, നമ്മൾ പാപങ്ങൾ സമ്പാദിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളിൽ കൂടി നമ്മൾക്ക് ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. ഇനി എന്താ? യതൊരു ചാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ ബീനാ നിബന്ധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ എന്താണ് അയാൾക്ക് വരുന്ന നേട്ടങ്ങൾ? ഓക്കെ, ഇപ്പൊ എനിക്ക് ജീവിക്കാനുള്ള വകയുണ്ട്, ഓക്കെ, ഞാൻ സന്തോഷവനാണ്,
നമ്മളെപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സന്തോഷം എപ്പോഴാണ് നമ്മൾക്ക് ഇല്ലാണ്ടാവുന്നത്? അന്ന് കഴിച്ച ഭക്ഷണം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു ലളിതമായ ഭക്ഷണ രീതികൾ കൊണ്ടും നമ്മൾക്ക് നമ്മുടെ വായയെ സംതൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. കറക്റ്റ് ആയിട്ട് ഉപ്പും മുളകും എരിവും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ അപ്പൊ അതിൽ നമ്മൾ സംതൃപ്തനാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണ് സംതൃപ്തി നമ്മളുടെ പോകുന്നത്? അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുന്ന ആൾക്ക് എന്താണ് അയാൾ കഴിക്കുന്നത്? അയാള് ബിരിയാണിയാണ്, ഇത്തിരി സ്പൈസ് ആയിട്ട് അത്രയും ലെവലുള്ള സാധനമാണ്, ഏതാണ് ബ്ലൂബെറി ഐസ്ക്രീമാണ് വെച്ചിട്ടുള്ളത്. അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾക്ക് തോന്നുന്നത്, ഓ നമ്മൾ വളരെ കുറഞ്ഞ സാധനങ്ങളാണോ കഴിക്കുന്നത്? എവറിത്തിങ് എല്ലാം ഒരു കമ്പാരിസൺ ആയിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിർമ്മത്സരനും മറ്റുള്ളവരുമായിട്ട് ഒരു കമ്പാരിസൺ ഇല്ലാണ്ട് എനിക്ക് സംതൃപ്തി ഉണ്ടോ, എന്റെ വായിക്ക് അത് നല്ലതാണോ, അപ്പൊ ഞാൻ ഓക്കെ ആണ്, ഞാൻ സന്തോഷവാനാണ് എന്നുള്ള ലെവലില് ജയവും പരാജയങ്ങളും എല്ലാം സമഭാവനയോടെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരാള് ഒരിക്കലും ഈ കർമ്മങ്ങളാൽ ബദ്ധനാവുന്നില്ല. അയാളെ എങ്ങനെയായിരിക്കും? പത്മപത്രമിവാംബസ, എന്താണ്, ഒരു താമര ഇലയില് വെള്ളം തൊടാത്തതുപോലെ എന്നാൽ ഈ കർമ്മബന്ധങ്ങൾ അയാളെ ബാധിക്കില്ല. ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. ഇതില് ആദ്യത്തെ ശ്ലോകത്തിന്റെയാണ് പറയുന്നത്, 21ാമത്തെ. കൃഷ്ണാബോധമുള്ളയാൾ തന്റെ പ്രവൃത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും, അതാണ് ഏതാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ സേവയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അപ്പൊ എനിക്ക് ഏത് റിസൾട്ടും വേണ്ട. എന്നാൽ പരമപുരുഷനാണ് നമുക്ക് സാക്ഷ്യം തരുന്നത്. അപ്പൊ എന്ത് ചീത്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നാലും എന്ത് നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നാലും ഭഗവാന്റെ കൈയുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മുടെ യോഗ്യതകൾക്കനുസരിച്ച് ഭഗവാൻ നമ്മൾക്ക് തരും. അത് നല്ലതാണെങ്കിലും നമ്മുടെ യോഗ്യതകൾക്ക് അനുസരിച്ച് തരും. അത് ചീത്ത നടക്കാനുള്ളതാണെങ്കിൽ നമ്മുടെ കർമ്മഫലങ്ങൾ അത് അനുഭവിച്ചേ ആവണം. അപ്പൊ ഭഗവാന് പോലും അവിടെ ചോയ്സ് ഇല്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു കൊച്ചുകുട്ടി എന്താണ് ഒരു 10 രൂപ പേഴ്സിൽ നിന്ന് എടുത്തു. അമ്മ കാണുകയാണ്. അമ്മയ്ക്ക് അറിയുമ്പോ ആ കുട്ടിയെ പറയും, സാരില്ല, അടുത്ത മോനെ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്ത തവണ ചെയ്യരുത് കേട്ടോ എന്നാണോ നമ്മൾ പറയുക? അല്ല. എന്താ പറയുക? അവന് പേടി വരണം. പേടി വരാന്ന് പറയുമ്പോൾ അമ്മ ഒരടി അടിക്കും, അല്ലെ? ഒരടി അടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അടിക്കുന്ന ഭാവത്തില് നന്നായി ചീത്ത പറയും. അവന്റെ ഉള്ളിൽ അടുത്ത തവണ ആ 10 രൂപ അടുത്തൊരു പൈസ എടുക്കാൻ വരുമ്പോഴേക്കും അവന്റെ ഉള്ളിൽ പേടി വരും, അമ്മ കണ്ടു കഴിഞ്ഞാൽ അപകടമാണ്, ചെയ്യാൻ പാടില്ല, തോന്നുന്ന മതി, ഒരു വാണിംഗ്. അതുപോലെയാണ് നമ്മുടെ കർമ്മങ്ങൾക്കുള്ള ഫലങ്ങൾ. എന്താണ് നമ്മുടെ ദുഃഖങ്ങൾ ഭഗവാൻ നമ്മൾക്ക് തരുന്നത്. ഇനി ഒരിക്കലും പ്രവൃത്തിയില് അത്തരം ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ കർമ്മഫലങ്ങൾ നമ്മൾക്ക് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? ഇനി ഈ ദുഃഖം വരാത്ത മാതിരിയായിരിക്കണം എന്റെ പ്രവൃത്തികൾ, വീണ്ടും നമ്മള് കർമ്മഫലങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള മാതിരിയായിരിക്കും. അപ്പൊ യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ നിലനിർത്താൻ വേണ്ടി കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവൃത്തികൾ നിറവേറ്റുന്നു. അപ്പൊ എന്താ ഇവിടെ പറയണെന്നുണ്ടെങ്കിൽ, ഒരു മെഷീൻ, ഒരു സ്വിങ് മെഷീൻ ആണെന്ന് വെച്ചോളൂ. അപ്പൊ അത് എല്ലാ ദിവസവും നമ്മളെ ഒരു ഓയിൽ ഇടും, അല്ലെ? അതെന്തിനു വേണ്ടിയിട്ടാണ്? തുരുമ്പ് പിടിക്കരുത്, സ്മൂത്ത് ആയിരിക്കണം മൂവ്മെന്റ്, അപ്പോഴാണ് സ്റ്റിച്ചിങ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ, അല്ലെ? അപ്പൊ അതുപോലെ നമ്മള് അതുപോലെയാണ് നമ്മളുടെ മനസ്സിന് എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സൊരു യന്ത്രമാണ്. ആ യന്ത്രത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ഇടണേ അതിനനുസരിച്ചാണ് അതിന്റെ പ്രവൃത്തികൾ വരിക. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മുടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവൃത്തികൾ ചെയ്യണം, ചെയ്യാണ്ട് പറ്റില്ല. പക്ഷെ അത് നിലനിർത്തുന്ന ലെവലിൽ മാത്രം. ഓവറായിട്ട് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ദേഹം അതിൽ ഫാറ്റ് കയറി നമ്മള് അസുഖങ്ങള്, ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ വരുന്ന അസുഖങ്ങൾ നമുക്ക് വരുന്നല്ലാണ്ട് അവിടെ എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ അമിതമായിട്ട് എന്താണ് മിതമായി ആഹാരം കഴിക്കുക എന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ഓരോ പ്രവൃത്തികളും എന്താണ് ആവശ്യത്തിന് മാത്രം ചെയ്യുക, ആവശ്യത്തിന് വേണ്ടി നിലനിർത്താൻ വേണ്ടി മാത്രം നമ്മൾ സമ്പാദിക്കുക. അതായത് 3 തലമുറയ്ക്ക് വേണ്ടിയിട്ട് സമ്പാദിക്കാനുള്ള ഉത്തരവാദിത്വം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ പോണെന്ന് അറിയോ? ഒരു പണക്കാരന്റെ കഥയുണ്ട്. ആ ഒരു വലിയ പണക്കാരനായിരുന്നു അയാള്. പണക്കാരെന്ന് പറഞ്ഞാൽ അത്രയും സ്വത്താണ്, മക്കളുടെ മക്കളൊക്കെ ആയി, പ്രായമായി, അത്രയും എന്താണ് ഒരു എംപറർ എന്ന് പറയും, അത്രയും ലെവലില് സ്വത്താണ്. എല്ലാവരും അയാളുടെ ആജ്ഞയ്ക്കനുസരിച്ച് തലകുനിച്ച് നിൽക്കുന്ന ഒരാളാണ്. എന്നിട്ട് അയാൾ മരിക്കുകയാണ്. അപ്പൊ ഒരുപാട് അപ്പോഴും ഭഗവാനെ വിളിച്ചിട്ടൊന്നുമല്ല, എപ്പോഴും പണമുണ്ട്, ആ ഒരു അഹങ്കാരം ഉണ്ട് അയാൾക്ക്. ഞാൻ എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് സാധിക്കാനും അത്രയും ആൾക്കാരുണ്ട്. ഒരാളെ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലാനായിട്ടുള്ള ആൾക്കാരുണ്ട്. ആ ലെവലിലാണ് അയാളുള്ളത്. അത്രയും പൈസ ഉണ്ട്. എന്നിട്ട് മരിക്കുകയാണ്. പ്രായമായി മരിച്ചു. സ്വാഭാവികമായിട്ടും മരണം അനിവാര്യമാണല്ലോ, അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് അയാളുടെ കർമ്മഫലങ്ങൾ കൊണ്ട് അയാള് അവിടെ ഒരു പാമ്പായിട്ട് ജനിക്കുകയാണ്. ആ വീടിന്റെ വട്ടത്ത് തന്നെയാണ് ജനിക്കുന്നത്. അപ്പൊ അവർക്കൊരു ഫാം ഹൗസ് മാതിരി അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതില് അത്രയും പറമ്പും അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. അപ്പൊ അവിടെ ഒരു പാമ്പായിട്ട് ജനിക്കുകയാണ്.
അപ്പൊ ഈ പാമ്പ് വന്നു കഴിഞ്ഞപ്പോ പാമ്പിനാണെന്നുണ്ടെങ്കിൽ പൂർവ്വജന്മം ഓർമ്മ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ആഗ്രഹം കൊണ്ട് എന്റെ വീടൊക്കെ എങ്ങനെയാണുള്ളത്, എങ്ങനെയാണ് ഇവര് നന്നായിട്ട് മക്കളൊക്കെ നന്നായി വെക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹത്തിൽ ഈ പാമ്പ് എഴഞ്ഞ വീട്ടിലേക്ക് വരികയാണെന്നാണ് പറയുന്നത്. അപ്പൊ പേരക്കുട്ടികളാണ് കാണുന്നത്. അയാളെ വടിയെടുത്ത് അടിച്ചു കൊല്ലും. അപ്പൊ അയാൾ 3 തലമുറയ്ക്കോ 4 തലമുറയ്ക്കോ ഉണ്ടാക്കി വെച്ച സ്വത്ത് കൊണ്ട് അയാൾക്ക് എന്ത് പ്രയോജനമാണ് കിട്ടിയത്? അവര് തന്നെയാണ്, ആർക്ക് വേണ്ടിയിട്ടാണോ അയാൾ സമ്പാദിച്ചത് അയാളാണ് കൊന്നത്. അതാണ് അതിന്റെ കർമ്മഫലം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം, നമ്മൾക്ക് എന്താണ് ഡ്യൂട്ടി തന്നിട്ടുള്ളത്, നമ്മുടെ മക്കളെ ഒരു ലെവലിലേക്ക് ആക്കണം. അത് കഴിഞ്ഞാൽ അത് അവരുടെ ലൈഫാണ്. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ മക്കളുടെ ലൈഫിൽ ഒരു അധികാരവും ഇല്ല. അതുപോലെ നമ്മുടെ മക്കൾക്ക് നമ്മളുടെ ലൈഫിൽ ഒരു അധികാരവും ഇല്ല. എല്ലാവരും ഭഗവാന്റെ വ്യത്യസ്ത സൃഷ്ടികളാണ്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രമാണ് അവരെല്ലാം. അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അവരുടെ ആഗ്രഹങ്ങൾക്ക് നടത്തി കൊടുക്കണം. പക്ഷെ അതെന്താണ്, അമിതമായിട്ടുള്ള ആഗ്രഹമായിട്ട് അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ മരിക്കുന്നു എന്നുള്ള ലെവലിലേക്ക് പോകരുത്. എപ്പോഴും ഭഗവാനെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മളുടെ ഈ ജീവിതത്തിലുള്ള ബന്ധങ്ങൾ നമ്മൾ നിലനിർത്താൻ. അപ്പൊ പ്രയോറിറ്റി എപ്പോഴും എന്ത് വേണം, ആദ്യം ഭഗവാന്റെ സ്ഥാനം ഭഗവാന് കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് സ്ഥാനം വെക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ജീവിക്കാൻ പഠിക്കുമ്പോൾ അപ്പൊ നമ്മൾക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മുടെ ലൈഫ് കൊണ്ടുപോകേണ്ടതെന്നുള്ള ഗൈഡൻസ് ഭഗവാൻ തന്നെ തരും. സാക്ഷാത്കാര ശ്രമത്തിൽ സദാ മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് ഏതെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയെന്ന് വരുത്തി കൂട്ടാൻ സമയം നന്നേ കുറയും. അപ്പൊ ഭഗവാന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വേറൊന്നിനും സമയമില്ല. സത്യം പറഞ്ഞാല് ഇന്ന സമയത്ത് ഇപ്പൊ 3 മണിക്ക് ഇപ്പൊ നിങ്ങൾ എങ്ങനെയാണ് എന്തായാലും അറിയാം, 3 മണിക്ക് ക്ലാസ് ഉണ്ട്, അതിനു മുമ്പ് എല്ലാ പണികളും കഴിക്കണം, ക്ലാസ്സിന് വന്നിരിക്കണം. നമുക്കൊരു ചിട്ട വരും അല്ലേ? നമ്മൾക്ക് രാവിലെ തന്നെ ഇപ്പൊ എന്താണ് ക്ലാസ്സിൽ പറഞ്ഞത്, ആ ചോദ്യങ്ങൾ എന്താണ്, അതിന് ഉത്തരങ്ങൾ എന്താണെന്നൊന്ന് നോക്കണം. ഭഗവത്ഗീത ശ്ലോകങ്ങൾ ഇപ്പൊ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാം. നമ്മൾക്ക് ഏതെങ്കിലും ഒരു ശ്ലോകത്തിന്റെ ഭാവാർത്ഥങ്ങൾ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ, അങ്ങനെ തോന്നും അല്ലേ? അപ്പൊ അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ നമുക്ക് സമയം വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ മുഴുകുകയാണ് ചെയ്യണത് അല്ലേ? അപ്പോ എന്താണ്, ഭൗതിക കാര്യങ്ങളിൽ നമ്മൾക്ക് ശ്രദ്ധ കുറയും. അങ്ങനെയാണ് കൃഷ്ണാബോധത്തിലേക്ക് ഓരോരുത്തരും വരുന്നത്. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. ഭൗതിക ലോകത്തിൽ ദ്വന്ദ്ങ്ങളാൽ, അപ്പൊ എന്താണ്, അവർക്ക് ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അയാളെ സമചിത്തതയോടുകൂടി നേരിടും. ജയമായാലും തോൽവിയാണെങ്കിലും സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാം. കഥ സംഘസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസക യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ച എല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോൾ എന്താണ്, അത് അതീന്ദ്രിയ കർമ്മങ്ങളായിട്ട് മാറുന്നു. അതായത് പാപങ്ങളും പുണ്യങ്ങളും ഇല്ലാത്ത എല്ലാ കർമ്മങ്ങളും അതീന്ദ്രിയമാണ്. അത് സത്വഗുണത്തിലാണ്, അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിൽ അല്ലെങ്കിൽ സത്വഗുണത്തിന് മേലെയാണ് ഉണ്ടാവുക. ഏത് ഗുണങ്ങളെയും അത് ബാധിക്കില്ല. സത്വഗുണം എന്ന് പറഞ്ഞാൽ ശരിക്കും പുണ്യം ഉണ്ടാവും. അപ്പൊ അതിനും മേലെയായിട്ടാണ് നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആത്മീയ ലോകത്ത് പോകേണ്ട ആവശ്യമില്ല. ഈ ലോകത്ത് ഇരുന്നു കൊണ്ട് നമ്മളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭക്തിയുത സേവനങ്ങൾ നമ്മൾക്ക് അതീന്ദ്രിയമായി ചെയ്യാം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പാപങ്ങളും പുണ്യങ്ങളും ഇല്ലാണ്ട്. ബ്രഹ്മാർപ്പണം ബ്രഹ്മകവിർ ബ്രഹ്മാത്മോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മറ്റേത് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു യജ്ഞം നടത്തുമ്പോൾ ഒരു ഹോമകുണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അത് യജ്ഞദ്രവ്യങ്ങളിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് ഹോമിച്ച് തീ കത്തിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുക അല്ലെ? അപ്പൊ നമ്മളെ കൃഷ്ണാബോധത്തിൽ ഒഴുകിയ ആൾക്കാരാണെങ്കിൽ ഈ ഹരേകൃഷ്ണ മന്ത്രം ചെല്ലുമ്പോൾ ഈ ഭഗവത്ഗീത പഠനം നമ്മൾ നടത്തുമ്പോൾ അതെല്ലാം ആത്മീയ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരു യജ്ഞം മാതിരിയാണ്, നമ്മൾ ഹോമം ചെയ്യുന്ന മാതിരിയാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു പൂജാരിയെ വിളിച്ച് ഹോമകുണ്ടം വെച്ച് നമ്മൾ പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ സേവനങ്ങൾ തന്നെ ഒരു യജ്ഞത്തിന് തുല്യമാണ്. ഒരു ഹോമകുണ്ടം കത്തിച്ച് നമ്മൾ യജ്ഞം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം പ്രവർത്തികളിൽ കൂടി ആത്മീയ ലോകത്ത് എത്തിച്ചേരാം. സാധാരണ നമ്മൾ ബ്രഹ്മാർപ്പണം ബ്രഹ്മകവീർ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മളെ പഠിപ്പിക്കും. ഈ ഇത് ചിന്മയ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഈ ശ്ലോകമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇത് പറയണമെന്ന് പറയും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ബ്രഹ്മാർപ്പണം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് ഇവിടെ. അപ്പൊ ഭഗവാന് 3 രൂപങ്ങളൊന്നാണല്ലേ ബ്രഹ്മം. അപ്പൊ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ ഓരോ പ്രവർത്തനങ്ങളും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ യജ്ഞങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. യജ്ഞങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിലേക്കുന്നതിനാൽ അയാൾക്ക് ഭൗതിക ഫലങ്ങളെ കഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഇവിടെ ആദ്യത്തെ 23ാമത്തെ ശ്ലോകത്തിന്റെയാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ, ഗതസംഗസ്യ. അതായത് ഭൗതിക ഗുണങ്ങളിൽ ആകർഷണമാണ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങൾ എന്തായാലും അതെല്ലാം അതീന്ദ്രിയമായിരിക്കും. ഇനി ഇവിടെ ഭൗതിക മാലിന്യങ്ങളിൽ അകപ്പെട്ട ബദ്ധജീവാത്മാവ് ഭൗതികമായ ചുറ്റുപാടുകളിൽ നിന്നും ബദ്ധജീവാത്മാവിന് ഇതിൽ നിന്ന് നമ്മൾ മുക്തനാവണം അല്ലെ, ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇത് ഇതാണ് പറയുന്നത്, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു. ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ക്ഷീരോൽപ്പന്നങ്ങൾ ഇപ്പൊ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഇത് പാൽപേട സംതിങ്. നമ്മൾ അത് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയർ അപ്സെറ്റ് ആയി നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തൈരാണ് തൈര് കഴിച്ചു കഴിഞ്ഞാൽ ഇൻഡൈജഷൻ മാറും നമ്മൾ പൊതുവെ പറയും അല്ലെ. അപ്പൊ എന്താണ് അത്, അപ്പൊ ഒരേ കാര്യം തന്നെ രണ്ട് രീതിയിലാണ് വരുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇത് എന്താണ് കമ്പാരിസൺ എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒന്ന് തന്നെയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുക്ക് ചെയ്യുന്നത് തന്നെയാണ് ചെയ്യുന്നത് അല്ലെ, വീട് വൃത്തിയാക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഒരു പ്രവൃത്തി നമ്മൾ മാറ്റുന്നില്ല. എന്താണ് നമ്മൾ മാറ്റം വരുത്തുന്നത്, അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതേ കുക്കിംഗ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, തലേദിവസം ചെയ്ത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് എങ്ങനെയാ ചെയ്യുന്നത്, അത് ഭഗവാന് സമർപ്പിക്കുകയാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഒരേ കാര്യം തന്നെ രണ്ട് രീതിയിൽ നമ്മൾക്ക് വ്യത്യസ്ത ഫലങ്ങൾ തരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് നമ്മൾക്ക് അസുഖം വരുന്ന ആ സാധനം നമ്മൾ തൈരായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ്, നമ്മൾക്ക് ഗുണമായിട്ടാണ് വരണത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രവൃത്തികളും. നമ്മൾ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ നാശത്തിലേക്ക് പോകും. അടുത്ത ജന്മം നമ്മൾ നായോ പട്ടിയോ പൂച്ചയൊക്കെ ആയിട്ട് ജനിക്കും. അതല്ല നമ്മളത് ഭക്തിയുത സേവനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആത്മീയ ലോകങ്ങളിലേക്ക് പോകാം, മേലെ ഉള്ള നല്ല ലോകങ്ങളിലേക്ക് പോവാം, അല്ലെങ്കിൽ നല്ല കുടുംബജീവിതം, നല്ല ഫാമിലിയിൽ നമ്മൾ ജനിക്കാം, വൈഷ്ണവരായിട്ട് നമ്മൾ ജനിക്കാം. അതല്ലെങ്കിൽ അതിനും മേലെ നമ്മൾ പൂർണ്ണ ഭക്തനായി തീരുകയാണെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് പോവാം എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, അപ്പൊ കൃഷ്ണാബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. അപ്പൊ ഇപ്പൊ നമ്മളുടെ എന്താണ്, നമ്മൾക്ക് അറിയുന്നില്ല അല്ലെ ഭഗവാനെ. അപ്പൊ കൃഷ്ണാബോധം കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് മറന്നു കിടക്കുന്ന ആ ബന്ധത്തിനെ പുനരുജ്ജീവിപ്പിക്കാം ഈ നിവേദ്യത്തിൽ. അപ്പൊ ഭഗവാന് നൈവേദ്യം വെക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്, അവിടെ ആരാണ് ഭക്ഷണം കഴിക്കുന്നത്, ഭഗവാൻ. അവിടെ ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളോട് പറയാണ് ഇനി നിങ്ങൾ കഴിച്ചോളൂ. അത് പൂർണ്ണമായിട്ട് നമുക്ക് തരും, അളവ് തന്നെ കുറവൊന്നും വരില്ല. കാരണം ഭഗവാന്റെ സച്ചിദാനന്ദ രൂപമായതുകൊണ്ട് നമ്മളുടെ മാതിരി വിശപ്പടക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടെ അളവ് കുറയാത്തത്. നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ കഥ അറിയാമല്ലോ അല്ലെ, ആ ബ്രാഹ്മണക്കുട്ടി പൂജാരിയുടെ മകൻ പൂജിക്കാൻ നിന്നിട്ട് ആ കുട്ടിക്ക് അറിയില്ല അതിന്റെ അളവ് കുറയില്ല എന്നുള്ളത്. എന്നിട്ട് എന്താ പറയുക, അയ്യോ അച്ഛൻ എന്നെ അടിക്കും, കഴിക്കൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഭഗവാൻ വന്ന് കഴിക്കുന്നതാണ്. അത് ഭഗവാൻ കുട്ടിക്ക് വേണ്ടി കഴിക്കുന്നതാണ്, അല്ലാണ്ട് ഭഗവാൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അളവ് കുറയില്ല ഭക്ഷണത്തിന്, മനസ്സിലാക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിന് വേണ്ടി, അത് കുട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ ലീല കാണിച്ചത്. ഇനി കൃഷ്ണാവബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. ഈ ഭൗതിക പദാർത്ഥം എന്ന് പറയുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിന് ആധ്യാത്മികം. അപ്പൊ അതേ കാര്യം തന്നെ അതാണ് പറയുന്നത്, ഒരു കാര്യം നമുക്ക് രണ്ട് തരത്തിലും ഉപയോഗിക്കാം. അപ്പൊ ആധ്യാത്മിക നിലയിൽ ചെയ്യുമ്പോൾ എല്ലാം ഭഗവാനാണ് അത് അനുഭവിക്കുന്നത്, മറ്റേതാകുമ്പോൾ നമ്മളാണ് അനുഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലങ്ങളും നമ്മൾ അനുഭവിക്കണം. മറ്റേതാകുമ്പോൾ ഫലം ഭഗവാനാണ് അനുഭവിക്കുന്നത്, നല്ലതായാലും ചീത്തയായാലും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് വ്യത്യാസം. ദൈവമേവാപരേ യജ്ഞം യോഗിന പരുപാസതേ ബ്രഹ്മജ്ഞാപരേ യജ്ഞം യജ്ഞേനൈവോപചുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു, മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അതാണ് പലതരത്തിലുള്ള യജ്ഞങ്ങൾ ചെയ്യും. അതാണ് പറയുന്നത് ഇവിടെ. ഇനി ശ്രോത്രാദീനിന്ദ്രിയാണ്യേന്യേ, അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ദേവന്മാർക്കായുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുമുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തത, അതായത് ഭഗവാൻ ഒരു എനർജിയാണ്, പ്രകാശമാണ് എന്നുള്ള രീതിയിൽ ഭഗവാനെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കാറുണ്ട് അവര്. പിന്നെന്താണ്, ഏത് യജ്ഞങ്ങളായാലും ആരെയാണ് പ്രീതിപ്പെടുത്താനാണ്, വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനാണ്. അവ കൃഷ്ണാബോധമുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗിയെന്നോ ജ്ഞാനിവര്യനെന്നോ പറയാം. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ അറിവുള്ള ആള്, അയാളാണ് യഥാർത്ഥ യോഗി അല്ലെങ്കിൽ ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പോ ഒരു കൃഷ്ണാബോധമുള്ള ആൾ എന്താണ്, തന്റെ ഭൗതിക സമ്പത്തെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അതെല്ലാം എടുത്തിട്ട് പോകുന്നല്ല,
നമ്മൾ ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന് നമ്മുടെ സ്വത്തിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത് നിങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ? അതായത് നമ്മൾ പറഞ്ഞൂലേ, ഒരു കൊച്ചുകുട്ടി എന്നിട്ട് ഈ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ ഉണ്ടാക്കും, മണ്ണ് കൊണ്ടും ഇലകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്നേഹപൂർവ്വം കൊണ്ടും തരും, അല്ലേ? അപ്പൊ നമ്മളത് കഴിക്കുന്ന മാതിരി നമ്മൾ അറ്റ്ലീസ്റ്റ് ഭാവിക്കും. പക്ഷെ നമുക്ക് അതൊരു സന്തോഷം തോന്നും, ഉണ്ടാക്കി കൊണ്ടുവരണം എന്ന് അവൾക്ക് തോന്നുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് വേണ്ടി അത് ചെയ്യണം തോന്നുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇത്, ആ ഒരു ഭാവമാണ് ഭഗവാൻ. ഇതെല്ലാം ആ കൊച്ചുകുട്ടി കല്ലുമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ പോലെ തുച്ഛമാണ്. പക്ഷെ ഭഗവാൻ എന്തുകൊണ്ടാണ് സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നത്? അത് നമ്മൾ സ്നേഹത്തോടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മളുടെ അറിവിനെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്ക്. ആ ഭാവത്തിനാണ് ഭഗവാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ആ വസ്തുക്കൾക്കല്ല എന്ന് മനസ്സിലാക്കണം. സർവീസിനെ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. ഈ പ്രപഞ്ചത്തിന് ചൂട്, വെളിച്ചം, വെള്ളം മുതലായവ വിതരണം ചെയ്ത് പരിപാലിക്കുക എന്നതാണ് അവരുടെ കർത്തവ്യം. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ തത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങളിൽ ഏർപ്പെട്ട് സമയം പാഴാക്കുകയാണ് ചിലർ. അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ ചിലവരെന്താണെന്നുണ്ടെങ്കിൽ എന്താണ് ഭഗവാൻ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കത് കറക്റ്റ് ആയിട്ട് അറിയണം. ഞാൻ ഓരോ പുസ്തകങ്ങളായിട്ട് ഞാൻ വായിക്കണം. ഇപ്പൊ കഠോപനിഷത്ത് എടുത്ത് വായിച്ചു, കൈവല്യോപനിഷത്ത് എടുത്ത് വായിച്ചു, ഈശോപനിഷത്ത് എടുത്ത് വായിച്ചു. എല്ലാ ഉപനിഷത്തുകളും എന്താ പറയുന്നത് മനസ്സിലാക്കണം. അങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വായിച്ച് മനസ്സിലാക്കി വന്നു കഴിഞ്ഞിട്ടും അവസാനം എത്തുന്നത് എന്താണ്? ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഭഗവാന്റെ സൃഷ്ടികളാണ് നാം എല്ലാം. നമ്മളെല്ലാം ഭഗവാന്റെ സേവകരാണ്. എല്ലാ ഉപനിഷത്തുകളും നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തികൾ ചെയ്യൂ എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെ 15 കൊല്ലമോ 20 കൊല്ലമോ എടുത്ത് റിസർച്ച് ചെയ്തിട്ട് എത്തുന്ന ആ ലെവലിലാണ് എന്തെന്ന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ എന്നുള്ളത് നമ്മൾ പഠിക്കും. അതിന് നമ്മൾ എത്ര കൊല്ലം പാഴാക്കി? 20 കൊല്ലം. ആ 20 കൊല്ലത്തിന് മുമ്പ് നമ്മൾ ഇപ്പോഴേ തന്നെ ഭഗവാനാണ് എല്ലാം എന്ന് നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ 20 കൊല്ലത്തിൽ അറ്റ്ലീസ്റ്റ് വന്നിട്ട് അല്ലെങ്കിൽ ഭഗവാനെ അറിയുന്ന ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും, അല്ലേ? അപ്പൊ അതുകൊണ്ട് അവര് സമയം വേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി തികഞ്ഞ യോഗികളോ അതീന്ദ്രിയ ആത്മാക്കളോ ആകേണ്ടവരാണ്. മനുഷ്യ ജീവിതം മൃഗങ്ങൾക്ക് എന്ന പോലെ അപ്പൊ ഇതാണ് പറയുന്നത്, നമ്മൾ മൃഗങ്ങളിൽ നിന്നും കുറച്ചുകൂടി ഉയരാൻ. നമ്മൾക്ക് അറിയാം നമ്മൾ മൃഗങ്ങൾക്കാളും മേലെയാണെന്ന്, അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീടുണ്ടാക്കാൻ സാധിക്കുന്നത്. ഈ കാറ്, ഓരോ ഭരണങ്ങളും ഉണ്ടാക്കിയുള്ളത് മനുഷ്യരാണല്ലോ, അല്ലെ? അപ്പൊ അതിനൊരു കഴിവ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ആ കഴിവ് എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഈ ഭൗതിക ലോകത്തിന്റെ ഉള്ളിൽ വന്ന് വീണ്ടും നരകിക്കാൻ വേണ്ടി ഉപയോഗിക്കണോ? അതല്ല ഭഗവത്ധാമത്തിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കണോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ മൃഗങ്ങളെക്കാൾ മേലെ പോകണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരണം. ശുദ്ധ ബ്രഹ്മചാരി ഹരിർനാമാനുകീർത്തനം അഥവാ ഭഗവാൻ നാമ ശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പ്രാപഞ്ചികങ്ങളായ ശബ്ദവീതികളിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറുകയും ഹരേ കൃഷ്ണ എന്ന അതീന്ദ്രിയ ശബ്ദ സ്പന്ദനങ്ങളിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഈ ബുദ്ധിയുള്ള ഒരാൾ എന്താ ചെയ്യുക? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കും. ജപിക്കുന്നതോടൊപ്പം അത് കേൾക്കും. കേട്ടാലാണ് നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാന്റെ നാമം വരുന്നത്, അല്ലെ? അപ്പൊ തീർച്ചയായും ഭഗവത് നാമം ജപിക്കുമ്പോൾ അത് കേൾക്കുകയും വേണം. അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോ ഗൃഹസ്ഥന്മാർക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ചെയ്യാം ഒരു ഗൃഹസ്ഥന്റെ. പക്ഷെ എന്ത് ചെയ്യണം? അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭഗവാനെ സമർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് വേണ്ടൂ എന്നുള്ളതാണ് പറയുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരെ ആത്മസംയമ യോഗാഗ്നൗ ജുഹതി ജ്ഞാനദീപിതേ. അപ്പൊ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരം നേടുന്നതിന് തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ എന്താ ചെയ്യാ? ഇത് നമ്മൾ പറയുന്നത് അഷ്ടാംഗ യോഗയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്താ ചെയ്യാ? മനസ്സിൽ അരിയിരുന്ന് എന്താണ് എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യാ? നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവർ ഉപേക്ഷിക്കുകയാണ്, ഭൗതിക പ്രവർത്തനങ്ങളെയും ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആശുപത്രികളും വൃദ്ധമന്ദിരങ്ങളും ദരിദ്രർക്ക് സൗജന്യമായ ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയവ നൽകുന്നതിനുള്ള ഇത്തരങ്ങളിലുള്ള ധർമ്മസ്ഥാപനങ്ങൾ മറ്റു രാജ്യങ്ങളിലും ഉണ്ട്. ഈ പ്രവർത്തനങ്ങളെയെല്ലാം ദ്രവ്യമയ യജ്ഞം എന്ന് പറയും. ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നത് നമ്മള് അവിടെ ഭഗവാന്റെ ഒരു പങ്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യും, നമ്മുടെ സഹജീവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ സൗജന്യ ചികിത്സ കൊടുക്കുന്നത്, ദരിദ്രന്മാർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നത്, അതെല്ലാം ദ്രവ്യമയ യജ്ഞാണ്. ഇനി കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. വിവിധ തരത്തിലുള്ള യജ്ഞങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ യജ്ഞം എന്താ പറഞ്ഞത്? ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ ചാരിറ്റി ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത്. ഈ തപോമയ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഭഗവാനിലേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഭക്ഷണക്രമങ്ങളെല്ലാം ക്രമീകരിച്ച് അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ ഇന്ന സാധനങ്ങളൊന്നും കഴിക്കില്ല, അങ്ങനെ ശരീരത്തിനെ ബലമായി പിടിച്ചു വെച്ച് ആ ഒരു ചിട്ടയിൽ ജീവിക്കുന്നതാണ്, എല്ലാ ഭൗതികതകളിൽ നിന്ന് മാറി ജീവിക്കുന്നതാണ് തപോമയ യജ്ഞം എന്ന് പറയുന്നത്.
സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധികൾക്കായിട്ടുള്ള ഹഠയോഗം, അഷ്ടാംഗയോഗം. ഈ ഹഠയോഗം അഷ്ടാംഗയോഗമാണ് നമ്മള് യമ നിയമ എന്ന് പറഞ്ഞില്ലേ, സാധന, അതൊക്കെ പറഞ്ഞില്ലേ, പ്രാണായാമ, പ്രത്യാഹാര, അതെല്ലാം വരുന്നത്. അവസാനം എത്തുന്നത് സമാധിയാണ്. അപ്പൊ ആ 8 ലിംബ്സ് ആണ് അതിനുള്ളത്. അപ്പൊ അങ്ങനെ നമ്മള് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിനെ നിയന്ത്രിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് യോഗസിദ്ധികൾ കിട്ടുന്നതാണ് പറയുന്നത്. നമ്മൾക്ക് എത്രയും വേണമെങ്കിൽ നമ്മുടെ ശരീരം ചെറുതാക്കാം, എത്രയും വേണമെങ്കിൽ വലുതാക്കാം. ഹനുമാൻ ഉണ്ടായിരുന്നു അല്ലെ, ആ ലങ്കയിലേക്ക് പറന്നു പോകുമ്പോ അത് പന്ത്രണ്ട് കൊടുത്തുന്ന സമയത്ത് എന്താ ചെയ്തത്? അത്രയും വലിയ ഹനുമാനായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താ ചെയ്തത്? വാല് പതുക്കെ ശരീരം കുറച്ചപ്പോ ആ തുണികളൊക്കെ അഴിഞ്ഞു പോകുന്ന ലെവലായി അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഹനുമാൻ ചെയ്തത്. അപ്പൊ ഇതൊക്കെ എന്ന് പറയാ എന്താണ്, ലഖിമ, ഗരിമ, അങ്ങനെ പല ഭാവങ്ങളാണ്. വലുതാവണേനോ ഒന്നുണ്ടാവും, മഹിമ, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ സിദ്ധികളൊക്കെ ഇവർക്ക് ലഭിക്കും എന്നാണ് പറയുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാല്. ചിലവരെന്താ ചെയ്യുന്നത്? എല്ലാ പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കും അല്ലെ? അപ്പൊ ഭൗതിക ലോകത്തിൽ പൂർണ്ണത നേടാൻ ചെയ്യുന്ന ഇവയെല്ലാം യോഗയജ്ഞങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും യജ്ഞങ്ങളിൽ കണക്കാക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ വൈദിക സാഹിത്യം, വിശേഷിച്ച് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, സാങ്കേദർശനം എന്നിവ വായിച്ചു പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്. ഇനി എന്താ ചിലർ എന്താണ്, വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഇതിൽ എന്താ പറഞ്ഞിട്ടുള്ളത് അറിയണം, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പക്ഷെ എന്താ പ്രോബ്ലം അവിടെ വരുന്നുണ്ടെങ്കിൽ അത്രയും വേദങ്ങൾ പഠിച്ചു വരാൻ തന്നെ നമ്മുടെ ഒരു ആയുസ് പോരാ. അപ്പൊ അവര് വായിച്ച് പ്രവൃത്തികൾ ചെയ്യാണ്ട് അവരുടെ ലൈഫ് അവസാനിക്കുന്നുള്ള മാതിരിയാണ് ഉണ്ടാവുക. അപ്പൊ നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് അപ്പൊ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഭക്തിയുടെ സേവനങ്ങൾ. കാരണം എന്താണ്? നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഭഗവാനാണ് എല്ലാം എന്ന് ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നമ്മൾ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ ആ ബുദ്ധി നമ്മൾക്ക് തരും, ആ ജ്ഞാനം തരും. പഠിക്കാതെ തന്നെ ആ ജ്ഞാനം നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്ന ഓരോരുത്തർക്കും അറിയാമെന്തെന്ന്, നമ്മള് ആത്മാവാണ്, ശരീരമല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞില്ലേ? അതിന് നമ്മൾ ഓവറായിട്ട് നമ്മൾ 20 കൊല്ലം നമ്മൾ സ്പെൻഡ് ചെയ്തോ? ഇല്ല, ഒരു 18 ദിവസത്തെ കോഴ്സിൽ നമ്മൾക്ക് മനസ്സിലായി ഇല്ലേ? അതാണ് ഭക്തി സേവനങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. അത്രയും ചെറിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ നമ്മൾ ചെറിയ രൂപത്തിൽ നമ്മളെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഭക്തി സേവനങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും ഷോർട്ട് കട്ട് മെത്തേഡ്, ഏറ്റവും എളുപ്പമുള്ള, വേഗത്തിൽ ഭഗവാനിലെത്താൻ സാധിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. ദ്രവ്യ ജ്ഞാനത്തപോ യജ്ഞ യോഗ ജ്ഞാനസ്തദാപരേ സ്വാദ്യ ജ്ഞാനായ ജ്ഞാച യഥയ സംചിതവ്രതാഹ. ഇവിടെ എന്താ പറയുക? സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചതും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ഈ അവസ്ഥയിലെത്താൻ ചിലവർ അഷ്ടാംഗ യോഗ പല മെത്തേഡുകളാണ് പറയുന്നത്. അപ്പൊ ശ്വാസോച്ഛ്വാസ നിയന്ത്രണം, അപ്പൊ നമ്മൾക്ക് അറിയാം അല്ലെ, നമ്മൾ അഷ്ടാംഗ യോഗ ഇതിനു മുമ്പ് നിങ്ങൾ ഒരു തവണ പഠിച്ചിട്ടുള്ള കാര്യം കൊണ്ട് അറിയാം. അതിനെന്താ ചെയ്യുന്നത്? ആദ്യം പ്രാണായാമ എന്നുള്ളത് നമ്മൾ ചെയ്യണം. പിന്നെ പ്രത്യാഹാര, എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിക്കും, അങ്ങനെയാണ്. അപ്പൊ കുംഭക യോഗം പരിശീലിച്ചിട്ട് ആത്മസാക്ഷാത്കാര പൂർണ്ണതയ്ക്കായി ജീവിത ദൈർഘ്യം. അപ്പൊ ഈ അതിനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല കേട്ടോ, ഈ കുംഭയോഗം എന്താന്നുള്ളത്. അപ്പൊ ആ യോഗം പരിശീലിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടാത്ത അത് ആക്ച്വലി എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട്, നമ്മൾ ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ വയസ്സ് തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഹാർട്ട് എത്ര തവണ മിടിക്കും എന്നുള്ളതാണ്. ഇത് വരില്ലേ, ടിക് ടിക് സൗണ്ട് വരില്ലേ, അത് എത്ര തവണ ചെയ്യും എന്നുള്ളതിനനുസരിച്ചാണ് അയാളുടെ ലൈഫ്. അപ്പൊ നമ്മൾ ഈ ഹാർട്ടിന് ഒരു ആയുസ് ഉണ്ട്, ഇത്ര തവണയാണ്. ഏത് യന്ത്രങ്ങൾക്കും ഒരു ആയുസ് ഉണ്ടാവും അല്ലെ? അപ്പൊ ഇപ്പൊ നമ്മളുടെ ഹാർട്ടിന് അങ്ങനത്തെ ഒരു ആയുസ് ഉണ്ട്. അപ്പൊ ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും അത്. അപ്പൊ ആ ആയുസ് കൂട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ മിടിപ്പിന്റെ എണ്ണാണ് കണക്ക്, ഇത്ര തവണ എന്നുള്ളതാണ് അതിന്റെ കണക്ക്. ആ എണ്ണം നമ്മൾ എന്ത് ചെയ്യണം? ആ എണ്ണത്തിന്റെ ദൈർഘ്യം കൂട്ടിയാൽ ഇപ്പൊ നമ്മൾ 60 സെക്കൻഡിൽ ഇത്ര തവണ, ഒരു മിനിറ്റിൽ ഇത്ര തവണ മിടിക്കണം എന്നുള്ളത് നമ്മൾക്കറിയാം. അപ്പൊ അതിന്റെ അളവ് നമ്മൾ കുറയ്ക്കുക. ഇപ്പൊ 70 തവണ നമ്മൾ മിടിക്കുന്ന ഓരോ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് 50 തവണയൊക്കെ. എന്താ കാരണം? നമ്മളിങ്ങനെ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ദീർഘശ്വാസത്തിനെ പിടിച്ചിരിക്കുകയാണ് ശ്വാസം. അപ്പൊ നമ്മുടെ ഹൃദയം പിടിക്കുന്നില്ല അല്ലെ? അങ്ങനെ അതിന്റെ ദൈർഘ്യം കൂട്ടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി ബുദ്ധിമാനായ ഒരു യോഗി അടുത്ത ജന്മത്തിന് കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ പൂർണ്ണത കൈവരിക്കാൻ. അപ്പൊ നമ്മൾ ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാർ എന്താ വേണ്ടത്? ഇനി ഇവിടേക്ക് വരേണ്ട മതി, ഇത്രയും നമ്മൾ അനുഭവിച്ചത് മതി എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് പൂർണ്ണമായും ഭക്തി സേവനങ്ങളിലും മുഴുകും. അപ്പൊ കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാവട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നേടാൻ സാധിക്കുന്നു. ഇപ്പൊ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇസ്കോണിന്റെ ഒരു നോക്കി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ 4 മണിക്ക് 4:30 മംഗളാരതി തുടങ്ങും.
ചിലവരൊക്കെ 3 മണിക്ക് എണീറ്റ് കഴിഞ്ഞിട്ട് ഹരേകൃഷ്ണ മന്ത്രം പറഞ്ഞ് അവസാനിപ്പിക്കും കേട്ടോ. അല്ലെങ്കിലത്തെ കാര്യം പറഞ്ഞു, 4:30 നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ മംഗളാരതി കാണുന്നു. ഓൺലൈൻ ആയിക്കോട്ടെ, നമ്മൾ അമ്പലത്തിലെ ആരതി കാണുകയാണ്. അത് വന്നു കഴിഞ്ഞിട്ട് 5:15 വരെയൊക്കെ ഉണ്ടാവും. അത് 5:15 കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങും. അത് ഏകദേശം ഒരു 7 മണിയാവും നമ്മൾക്ക് 16 റൗണ്ട് തീർന്നു കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഭഗവാന് വേണ്ടി കുക്ക് ചെയ്യണം, നമ്മൾ ഭഗവാനെ എന്താണ് പൂജകളൊക്കെ ചെയ്യണം അല്ലേ, നമ്മൾ പൂ വെക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണ്ടേ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഇതായി. അത് കഴിയുമ്പോൾ 8 മണിക്ക് ഭാഗവതം ക്ലാസ് ഉണ്ട്. അപ്പൊ 8 മണിക്ക് ഇപ്പം മലയാളം ആണെങ്കിൽ 7 മണിക്കാണ് കേട്ടോ. അപ്പൊ 7 മണിക്ക് 8 മണിക്ക് ആ ഭാഗവതം ക്ലാസ് നമ്മൾ 1 മണിക്കൂർ ഇരുന്ന് കേൾക്കുന്നു. അപ്പൊ ഇത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും വിചാരിക്കും, നമ്മൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട് ക്ലാസ്സിൽ എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും റെഫർ ചെയ്ത് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വീട് വൃത്തിയാക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടല്ലോ നമ്മൾക്ക്. ആ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് ലഞ്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ലഞ്ച് അത് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു, അത് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു കുറച്ച് സമയം നമുക്ക് വേണമെങ്കിൽ നമ്മുടേതായിട്ട് കിട്ടാം. അത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ 3 മണിയുടെ ക്ലാസ് ആയി. അപ്പൊ 3 മണിയുടെ ക്ലാസ്സിൽ നമ്മൾ ക്ലാസ് എടുക്കുന്നു. അത് കഴിയുമ്പോൾ പിന്നെ എന്താണ്, ഇത് കഴിഞ്ഞ് ഒരു മണിക്കൂറോ 1.5 മണിക്കൂറാണ്. അത് നമ്മൾ ഇപ്പൊ സ്നാക്സോ അതിന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ഇതിന് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, സന്ധ്യക്ക് നമ്മൾ വിളക്ക് കൊളുത്തണം, ഏതെങ്കിലും നാമങ്ങൾ ചെല്ലണം അല്ലേ. അത് കഴിയുമ്പോഴേക്കും പിന്നെ എന്തായി, പിന്നെ ഡിന്നറിന്റെ സമയമായി. പിന്നെ എവിടെ സമയമുള്ള നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാൻ എവിടെയെങ്കിലും സമയമുണ്ടോ? ഇല്ല. അപ്പൊ ഇതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഭഗവാന്റെ സമർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് അതിന് തന്നെ സമയം ശരിയായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്ന് അപ്പൊ കൃഷ്ണാബോധം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, നമ്മൾ ഈ വേദാന്ത സൂത്രങ്ങൾ പഠിക്കുന്ന മാതിരിയോ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വളരെ ചിട്ടയോട് കൂടി ചെയ്യണമെന്ന് മാത്രം. ഇനി ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിലുള്ള യോഗ പ്രക്രിയ പ്രാണായാമം. ഇവിടെ നമ്മൾ പറഞ്ഞു അല്ലെ, എന്ത് അപ്പൊ ഇനി എന്താണ്, എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളുടെ ഇന്ദ്രിയങ്ങൾക്ക് മറ്റു കർമ്മങ്ങളിൽ ചെന്നപ്പെടാൻ ഒരു തവണ ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വീണ്ടും വീണ്ടും ചെയ്യണം തോന്നും. അടുത്ത ദിവസം ഇത് ഞാൻ ചെയ്യണമെന്ന് ഞാൻ മുടക്കില്ല, അങ്ങനെ തോന്നാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അതിൽ തന്നെ നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് അയാൾ ഒരിക്കലും താഴെ പോവില്ല, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഉണ്ടാവുക. അപ്പൊ അയാൾക്ക് എന്തായാലും പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. മറ്റുള്ളവരെ സംബന്ധിച്ച് അയാൾ മെറ്റീരിയൽ ആയിട്ട് ഭൗതികമായിട്ട് ഒരുപാട് ഹയർ ലെവലിൽ ഇരിക്കണം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അയാൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാന്റെ നാമത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ആ ഭഗവത് നാമത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പണക്കാരനേക്കാളും അയാൾ അതിനേക്കാൾ എത്രയോ ഉയർന്ന ലെവലിലാണ് അല്ലെ. ആ ലെവലിലേക്ക് എത്താന്ന് പറഞ്ഞത് അത്ര എളുപ്പമാണോ? അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാന തഥാ പരേ പ്രാണാപാനാഗതിരുദ്ധ്വ പ്രാണായാമ പരായണ അപരേ നിയതാകാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. അപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥനാകുന്നു. ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ചില ആൾക്കാരെ, ഇത് അഷ്ടാംഗ യോഗ ലെവലിൽ നമ്മൾ അങ്ങനെ അത്രയും തീവ്രമായി ധ്യാനം ചെയ്യുന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്. അവരെന്താ പറയാ, പ്രാണായാമം ചെയ്തിട്ട് നമ്മുടെ ശ്വാസചലനങ്ങളെ നിയന്ത്രിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുക, എന്നിട്ട് സമാധിയിൽ ഇരിക്കുകയാണ്. അവർക്ക് ആ ഒരു ഹൈ ലെവൽ എത്തുമ്പോൾ അവർക്ക് നമ്മുടെ പ്രാണനെ അവരിഷ്ടത്തിനനുസരിച്ച് ബ്രഹ്മരന്ധ്രത്തിലൂടെ പുറത്തിറക്കാനുള്ള ആ കഴിവിലേക്ക് അവരെത്തും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവത് ധാമത്തിലേക്ക് എത്താൻ എന്നാലും ബുദ്ധിമുട്ടാണ്. അതിന് താഴെയുള്ള ലെവലിലേക്ക് വരെയാണ് അവർക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷിപ്ത കൽമഷ യജ്ഞ ശിഷ്ടാമൃത ഭുജോ യാതി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ച ഒരു യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് യോഗികളെല്ലാം. പക്ഷെ അവരെന്താന്നുണ്ടെങ്കിൽ അവർ തെറ്റുകളൊന്നും ചെയ്യുന്നില്ല അല്ലെ. എന്നാൽ അഷ്ടാംഗ യോഗത്തിൽ ഇരിക്കുന്ന ഒരാള് പൂർണ്ണമായി ധ്യാനിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ പാപങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്താണ്, അവർക്ക് പാപപ്രതികരണങ്ങൾ അവർക്കും ഉണ്ടാവില്ല. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നവർ പരമമായ സനാതന യോഗത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ആ ഒരു ലെവലെത്തി കഴിയുമ്പോൾ അവസാനം ആ സമാധിയിൽ വന്നിട്ട് ഭഗവാനെയാണ് അവർ ധ്യാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആ ലെവലിലേക്ക് അവർ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഭഗവാന്റെ അടുത്ത് എത്താം. പക്ഷെ എന്താണ്, നമ്മള് 10ഓ 20ഓ കൊല്ലം കൊണ്ട് നമ്മുടെ ഈ ഒരു ലൈഫ് ടൈമിൽ ചെയ്യുന്ന കാര്യങ്ങൾ അവർ എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടാണ് ആ ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കുക. ഒരുപാട് സമയം എടുക്കും. അതാണ് ശ്വാസോച്ഛ്വാസ നിയന്ത്രണം എന്ന് പറഞ്ഞ പ്രാണായാമമാണ് അല്ലേ. അത് ഇനി കുംഭക യോഗ പരിശീലനം കൊണ്ട് യോഗി തന്റെ വർഷങ്ങൾ അത് പറഞ്ഞതാണ് നമ്മൾ ഓൾറെഡി, ഇതെല്ലാം പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇന്ദ്രിയ സുഖഭോഗാസക്തിയെ ഭൗതിക അസ്തിത്വത്തിന്റെ മൂലകാരണം. അപ്പൊ ഇന്ദ്രിയ, അതായത് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളാണ് നമ്മളുടെ ഭൗതിക അസ്തിത്വത്തിന്റെ മൂലകാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയ സംതൃപ്ണത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ വർത്തിക്കാത്തിടത്തോളം കാലം സച്ചിദാനന്ദമയമായ സനാതന നിലയിലേക്ക് ഉയർത്തിപ്പെടാൻ യാതൊരു മാർഗവുമില്ല. അപ്പൊ എന്താണ്,
നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തമായിട്ട് ഭഗവാൻ എന്താണ് വിചാരിക്കുന്നത് അത് ചെയ്യണമെന്നുള്ള ലെവലിലേക്ക് വരാണ്ട് നമ്മൾക്ക് ഒരിക്കലും മുക്തി ലഭിക്കാൻ പറ്റില്ല, ഭഗവാന്റെ നാമത്തിലേക്ക് മേലേക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ഈ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനും ആകുന്നത് കൂടാതെ അവസാനം അവ്യക്തഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക. അപ്പൊ ഇങ്ങനെ അഷ്ടാംഗയോഗം ചെയ്ത ഒരാളാണെങ്കിലും ശരി, ഹഠയോഗം ചെയ്ത ഒരാളാണെങ്കിലും ശരി, ജ്ഞാനയോഗം ചെയ്ത ഒരാളാണെങ്കിലും ശരി, അവസാനം ഭഗവാന്റെ അടുത്തേക്ക് എത്തും. പക്ഷെ എന്താണ്, അവര് അവ്യക്തഗത ബ്രഹ്മത്തിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് മേലേക്ക് പോകാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ടാവില്ല. അത്രയും ലെവലിൽ സമാധിയിൽ വന്നിട്ട് ഭഗവാനെ സമർപ്പിച്ച് ജീവിച്ചാൽ മാത്രമാണ് അയാൾക്ക് ആ ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. എന്താണ് പറയുന്നുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാണ്ട് ഭഗവാനിലേക്ക് എത്താൻ പറ്റില്ല. അതായത് ഭഗവത് ധാമത്തിലേക്ക് ബ്രഹ്മജ്യോതി വരയ്ക്കും നമുക്ക് എത്താൻ പറ്റും. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യ കുരുസത്തമ കുരുത്രേ ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ യജ്ഞങ്ങൾ എന്തായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം, ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും എവിടെയാണെങ്കിലും. അപ്പൊ നമ്മൾക്കുള്ള യജ്ഞം എന്താണ്? സങ്കീർത്തന യജ്ഞമാണ്. ഏറ്റവും എളുപ്പത്തില് നമ്മൾ അത്രയും ഭാഗ്യവാന്മാരാണ്. കഠിന പ്രയത്നമില്ലാണ്ട് നമ്മൾക്ക് ഹരേകൃഷ്ണ മാത്രത്തിലൂടെ തന്നെ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റും. പക്ഷെ യജ്ഞങ്ങൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യാണ്ട്, പ്രവൃത്തികൾ ചെയ്യാണ്ട് ഒരിക്കലും നമ്മൾക്ക് ഭഗവാന്റെ ഏത് ലോകത്ത് നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഏവം ബ്രഹ്മവിദാ യജ്ഞ വിദദാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസംബന്ധങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ എന്താ പറയുന്നത്? ഏത് യജ്ഞങ്ങൾ ചെയ്യാനും ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അഷ്ടാംഗ യോഗം ചെയ്യണോ ഹഠയോഗം ചെയ്യണോ, അത് നമ്മളുടെ ഇഷ്ടമാണ്. പക്ഷെ ഏതിനും ഫലമുണ്ട്. പക്ഷെ സമയം മാത്രമാണ് വ്യത്യാസം. എത്ര സമയം എടുക്കും എന്നുള്ളത് വളരെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ സത്യം അപ്പൊ വേദങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ ഈ യജ്ഞങ്ങളെല്ലാം യജ്ഞങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് മുക്തി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനി ആദ്യത്തെ ശ്ലോകത്തിന്റെയാണ് ഇവിടെ പറയുന്നത്, 31ാമത്തെ ശ്ലോകത്തിന്റെയാണ് പറയുന്നത് അനായവിലോക്യ. യജ്ഞം അനുഷ്ഠിക്കാണ്ട് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല എന്നുള്ളത്. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം, അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായുള്ള മോചനം നേടാനുള്ള ഉപായം യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങളും പാലും മുതലായവ ലഭിക്കുന്നതാണ്. ഇപ്പൊ എന്താ പറയുന്നത്? ഏറ്റവും ആദ്യം എന്താ വേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മളുടെ നിയന്ത്രണത്തിലായിരിക്കണം, അല്ലെ? അപ്പൊ അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഭൗതിക ലോകത്ത് വന്നത്? നമ്മുടെ പാപകൃത്യങ്ങൾ വളരെയധികം കൂടി വരണ കാരണം കൊണ്ട്. അതുമല്ല, അത് ഇപ്പൊ ഓരോ ദിവസം ചിലതോട് കൂടിയിട്ടാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗുണങ്ങളായിട്ട് നമ്മൾക്ക് കുറഞ്ഞു വരികയാണ്. നമ്മുടെ സത്യസന്ധത എന്ന് പറയുന്നത് തന്നെ നമ്മൾക്ക് എത്ര കുറഞ്ഞു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. നുണ പറയാൻ ആർക്കും മടിയില്ലാണ്ടായി തുടങ്ങി. അപ്പൊ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നുണ പറയുന്നത് തെറ്റല്ല എന്നുള്ള ലെവലിലേക്ക് നമ്മൾ വരികയാണ്. അപ്പൊ അങ്ങനെ ഓരോരോ ഗുണങ്ങളും നമ്മൾക്ക് കുറഞ്ഞു വരികയാണ്. അപ്പൊ യജ്ഞാനുഷ്ഠാനം കൊണ്ട് എന്താ ഉണ്ടാവുക? അപ്പൊ ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുമ്പോൾ, നമ്മൾ സങ്കീർത്തന യജ്ഞം ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ആഹാര പദാർത്ഥങ്ങൾ, പാൽ മുതൽ എന്താണ് ഈ ഹരകൃഷ്ണ മന്ത്രവും ഈ പാലും ആഹാര പദാർത്ഥങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് നിങ്ങൾക്ക് തോന്നാം, അല്ലെ? പക്ഷെ അങ്ങനെ ഇപ്പൊ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ദേവതമാർ പ്രീതിപ്പെടുന്നു. ഇപ്പൊ ഹരകൃഷ്ണ മന്ത്രം ചെല്ലുമ്പോൾ ഭഗവാൻ തന്നെ പ്രീതിപ്പെടുകയാണ്. അപ്പൊ നമ്മളുടെ ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കുറവില്ലാണ്ട് ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ളതാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായി വേദങ്ങൾ അപ്പൊ എന്തിനാണ് വിവാഹകർമ്മം, ഈ വിവാഹേതര ബന്ധങ്ങൾ, അത് പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിവാഹ ബന്ധം എന്നുള്ളത് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്താണ്, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്? നമ്മൾ മെറ്റീരിയൽ ആയിട്ട് എൻജോയ് ചെയ്യണം എന്നുള്ളത് കൊണ്ടല്ല. രണ്ടുപേരും ചേർന്ന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഒരാൾ പൂജ ചെയ്യുമ്പോൾ ഒരാൾ ഭഗവാനുള്ള പ്രസാദം ഉണ്ടാക്കാം, അല്ലെ? അങ്ങനെ പരസ്പര സഹായത്തോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ സന്തോഷമായിട്ട് തൃപ്തിയായിട്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്, അടുത്ത തലമുറ എന്ന് പറയുന്നത് ഭഗവാനെ വിശ്വസിക്കുന്ന ഒരു തലമുറയായിരിക്കണം, ഭഗവാനെ അംഗീകരിക്കുന്ന ഒരു തലമുറയായിരിക്കണം. അങ്ങനത്തെ ഒരു പ്രോജനി, അങ്ങനത്തെ ഒരു തലമുറ നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? രണ്ടുപേരും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, ഭക്തിയുള്ള ആൾക്കാരായിരിക്കണം. അതാണ് ഒരു ജീവിതത്തിന്റെ ലക്ഷ്യം, അതായത് ഒരു വിവാഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. അപ്പൊ ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം എന്താണ്? ഭഗവദ്ധാമത്തിലേക്ക്, ആധ്യാത്മിക വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമ്മൾ പോവുക എന്നുള്ളതാണ്. യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ്. അപ്പൊ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ യജ്ഞങ്ങൾ. പക്ഷെ അതിന്റെ ലക്ഷ്യം എന്താണ്? ഈ ശരീരം, ഇനി നമുക്ക് ശരീരം ഉണ്ടാവരുത് എന്നുള്ളതാണ്. എത്ര കോൺട്രവേഴ്സിയാണ്, അല്ലെ?
അവ ശരീരം കൊണ്ട് ചെയ്യാവുന്നതാണ് എല്ലാ യജ്ഞങ്ങളും, അല്ലെ? നമ്മുടെ ഹരകൃഷ്ണ മന്ത്രം ജപിക്കുകയാണെങ്കിലും നമ്മുടെ വായ കൊണ്ട് ചൊല്ലുന്നു, കാത് കൊണ്ട് കേൾക്കുന്നു, മനസ്സിലേക്ക് എത്തിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് യജ്ഞം നമ്മൾ ചെയ്യുകയാണെങ്കിലും, എന്ത് പ്രവർത്തികൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും ശരീരം കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? ഇനി നമുക്ക് ശരീരം വേണ്ട എന്ന് പറഞ്ഞിട്ട്, ഈ ശരീരം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. ശ്രേയാൻ ദ്രവ്യമയ ജ്ഞാനയജ്ഞാത് മരം തപ സർവം കർമാകിലം പാർത്ഥ ജ്ഞാനേ പരിതമാപ്യതേ. ശത്രുഞ്ജയ ദ്രവ്യയജ്ഞത്തെക്കാൾ. അപ്പൊ എന്താണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്? എന്താണ്? നമ്മൾ ചാരിറ്റി ഒക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. അതിനേക്കാൾ എന്താണ് ജ്ഞാനം, ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത് അതിനേക്കാളും നല്ല ഇതാണ്. ഇനി എല്ലാ കർമ്മങ്ങളും ത്യാഗം, അതായത് ഞാൻ കർമ്മത്യാഗം എന്ന് പറയുന്നത് എന്താണ്? കർമ്മങ്ങളെല്ലാം ഭഗവാന് വേണ്ടി ത്യജിക്കുന്നത്, അതാണ് ദിവ്യജ്ഞാനം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് അടുത്തത് കേട്ടോ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. ഒരു ആധ്യാത്മിക ഗുരുവിന് എന്താണ് നമ്മൾ അറിയേണ്ടത്? സത്യം എന്താണ്? സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ ആരാണ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരിട്ട് ഭഗവാനെ എത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അത്രയും പാപങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് അത്ര എളുപ്പമല്ല. ദേവി ഹേഷ ഗുണമയി, ഭഗവാന്റെ മായയാണ്, ഭഗവാന്റെ ശക്തിയാണ് മായയും. അപ്പൊ ആ മായയെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. അപ്പൊ എന്താണ് ഭഗവാനെ സമർപ്പിക്കുക എന്ന് പറയുന്നത്? എന്താ ചെയ്യേണ്ടത്? അത് ആര് ത്രൂ? ഒരു ഗുരുവിൽ ത്രൂ. അപ്പൊ ഒരു ഗുരുവിനെ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഭഗവാൻ തന്നെ നമ്മൾക്ക് ഭക്തിയുത സേവനങ്ങൾ താല്പര്യം വരുമ്പോൾ നമ്മുടെ ലൈഫിലേക്ക് ഭഗവാൻ തന്നെ ഗുരുവിനെ അയക്കും. ഇപ്പൊ പ്രഭുപാദയാണ് നമ്മുടെ ഗുരു. ഇപ്പൊ നിങ്ങളുടെ എല്ലാവരും ദീക്ഷ എടുത്തിട്ടില്ലല്ലോ. ദീക്ഷ എടുത്താൽ നമുക്ക് വേറെ ഗുരു ഉണ്ടാവും. അത് വരെയും പ്രഭുപാദയാണ് ഗുരു. പ്രഭുപാദ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു ഗുരുവിനെ എത്തിച്ചു തരും. നിങ്ങൾ അത് എന്താണ് ഭക്തിയുത സേവനങ്ങൾ നമ്മൾ ശരിക്കും സീരിയസ് ആണ്, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞാല് തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരും ഭഗവാൻ. അത് ഭഗവാന്റെ ഇതാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ ഗുരുവിനോട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സംശയങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ജന്മത്തിൽ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഈ ഇത്രയും കഷ്ടപ്പാട് ഞാൻ അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇതെല്ലാം നമുക്ക് ഗുരു പറഞ്ഞു തരും. അവിടെ ഭഗവാനിലേക്ക് പോകാനുള്ള മാർഗങ്ങളും പറഞ്ഞു തരും. അപ്പൊ എന്ത് വേണം? എളിമയോട് കൂടിയിട്ട് ആ ഗുരുവിനോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എല്ലാം അറിയുന്നത് കൊണ്ട്, അദ്ദേഹം ശുദ്ധഭക്തനായതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം എന്താണ്? പ്രേമപൂർവ്വം ഭക്തി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതല്ലാതെ നമ്മളുടെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഞങ്ങൾക്കൊന്നും ഒരു ഗുണമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഞാൻ എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്, നമ്മൾ ഭഗവാന്റെ സേവനാണെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ്? ഏറ്റവും വലിയ കൃഷ്ണാബോധത്തിൽ എത്തി എന്ന് പറയാം. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യപരമ്പരയിൽപ്പെട്ട വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. ശിഷ്യപരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. ഭഗവാനാണ് ആദിമ ഗുരു. ഏറ്റവും ആദ്യത്തെ ഗുരു ആരാണ്? ബ്രഹ്മാവിന് വേദോപദേശം ആരാണ് ഉപദേശിച്ചത്? ഭഗവാനാണ്. അപ്പൊ ആദിമ ഗുരു ഭഗവാനാണ്. അപ്പൊ എന്താണ് പറയുന്നത്? മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. അല്ലാതെ നമ്മള് എന്താണ് യോഗ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നുണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന പൂജ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഭഗവാന്റെ അടുത്ത് പോകും, ഇനി ഈ ജന്മത്തിൽ ജനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം അതിലൊന്നും വിശ്വസിക്കരുത്. അപ്പൊ നമ്മള് മൂഢന്മാരാവാണ്. നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, നമ്മളെ എന്താ പറയാ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിലൊന്നും വീഴാതിരിക്കുക. ഭഗവാന്റെ അടുത്തെത്താനായിട്ട് ഷോർട്ട് കട്ട് മെത്തേഡ് എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങൾ മാത്രമാണ്. അതല്ലാതെ വേറെ ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഒന്നുമില്ല. മാനസിക അതുപോലെ തന്നെ അവിടെ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ തയ്യാറാവണം. നമ്മുടെ മനസ്സിൽ ഒരു ഡൗട്ട് വരാൻ പാടില്ല, ഭഗവാൻ തന്നെയാണോ, അങ്ങനെ ഒന്നുണ്ടോ, അതോ ഇവര് പറയുന്ന മാതിരി ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന മാതിരി സയന്റിഫിക് ആയിട്ടുള്ള ഒരു കൂടിച്ചേരൽ മാത്രമാണോ ഈ ജീവജാലങ്ങളെല്ലാം എന്നുള്ളതൊക്കെ. അങ്ങനെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? ആത്മീയ പുരോഗതി എന്ന് പറയുന്ന ഒരു ഗുരുവിന്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഭാഗവതം മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പൊ വിനയും സേവനവും അതിനെന്ത് വേണം? ആദ്യം വേണ്ടത് വിനയമാണ്. ഞാൻ ആരുമല്ല എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം. ഇത് രണ്ടും അല്ലാണ്ട് എന്താണ് ആത്മീയ ഗുരുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടണ്ടേ നമ്മൾക്ക്? അപ്പൊ അതിന് എങ്ങനെ ഉണ്ടാവണം? നമ്മൾ വിനയത്തോട് കൂടിയിട്ട് സേവന മനോഭാവത്തോട് കൂടിയിട്ട് വേണം ഒരു ഗുരുവിനെ സമീപിക്കാനായിട്ട്.
യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേന ദൃശ്യസ്യാത്മന്യതോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അതിനാവുകയില്ല. ഒരു തവണ ഗുരുവിന്റെ ഇതിൽ നിന്ന് നമ്മൾക്ക് ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരിക്കലും ഈ മായയോടൊന്നും താല്പര്യം വരില്ല. കാരണം ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കമാണ്. ഇപ്പൊ നാരദന്റെ സമ്പർക്കം കൊണ്ടാണ് നമ്മുടെ മൃഗാരിയുടെ കാര്യം പറഞ്ഞു, രത്നാകരന്റെ കാര്യം പറഞ്ഞു അല്ലെ. അവരൊക്കെ എങ്ങനെയാണ്, അവരത്രയും നികൃഷ്ടരായിരുന്നു. അങ്ങനെ പകുതി കൊന്നിട്ടാണ് ആൾക്കാരെ ഇടാറ്, മൃഗങ്ങളെ. അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഗുരുവിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്, ശുദ്ധഭക്തന്റെ സമ്പർക്കം എന്ന് പറയുന്നത് എത്ര വലുതാണെന്ന് മനസ്സിലാക്കണം. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വ്യജനം സംതരിഷ്യസി. അപ്പൊ പാപികളിൽ വെച്ച മഹാപാപിയാണ് എന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. നമ്മൾ പാപികളാണ്, നമ്മൾ എത്രത്തോളം പാപം ചെയ്യുന്നത് നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഈ ഭവലോകത്തിലുള്ളത്, നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ളത് അല്ലെ, അല്ലെങ്കിൽ ഭഗവതാമത്തിലല്ലേ നമ്മൾ ഉണ്ടാവുക. അത്രയും പാപങ്ങൾ പല നമ്മൾ അനുഭവിക്കാനുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയും ദുഃഖങ്ങൾ വരുന്നത്. എന്നാൽ നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പോ ആ ബോട്ടിൽ കയറി ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയ ഓരോരുത്തരും ആ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി എന്ത് വേണം, നമ്മളായിട്ട് സ്വയം അതിൽ നിന്ന് എടുത്തു ചാടരുത്, അതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്. എത്ര കാറും കോളും വന്നു കഴിഞ്ഞാലും നമ്മളുടെ ഗുരുക്കൾ എന്ന് പറയുന്നത് അത്രയും ജ്ഞാനമുള്ളവരാണ്, എക്സ്പേർട്ട് ഡ്രൈവേഴ്സ് ആണ്. അപ്പൊ എത്ര ഇത് തരണം ചെയ്ത് നമ്മളെ മറുകരയിൽ എത്തിക്കും എന്നുള്ള വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. അപ്പോ നമ്മൾക്ക് ഈ ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, ആദ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ബോധജാലങ്ങളും കൃഷ്ണ ഭഗവാന്റെ വിഭിന്നാംശങ്ങളാണെന്ന ബോധമതിയിലാണ്. ഏറ്റവും ആദ്യത്തേത് എന്താണ്, നമ്മളെ ഭഗവാന്റെ ശാശ്വതാംശമാണ്. പിന്നെയോ കൃഷ്ണ ചരിത്ര പുരുഷനല്ല, ഭഗവാൻ സ്വയം ഇറങ്ങി വന്നതാണെന്നുള്ളത് ആ വിവരം നമ്മൾക്ക് ഉണ്ടാവണം. അവ്യക്തഗത ബ്രഹ്മമോ അല്ല. ഇനി പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം ആരാണ്, ഭഗവാൻ ഇല്ലാണ്ട് ഒരു സൃഷ്ടിയില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനും കാരണം ഭഗവാനാണ്. ഇനി നിരപേക്ഷ തത്വം എന്നാൽ ഒന്നും കൂട്ടിയാൽ ഒന്നിൽ നിന്നൊന്നും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പൊ അഹം ബ്രഹ്മാസ്മി എന്നുള്ളതാണ് നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാനും ഭഗവാനും ഒന്നാണ്. പക്ഷെ ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞു എന്തെന്ന്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു അർജുന, ഇനിയും വരാനിരിക്കുന്നു. പക്ഷെ നീ അതൊന്നും ഓർക്കുന്നില്ല, ഞാൻ ഓർക്കുന്നുണ്ട്. ഓർമ്മയുണ്ടോ ശ്ലോകം? അപ്പോ എന്താണ് അതിന്റെ അർത്ഥം, നമ്മളും ഭഗവാനും ഒന്നാണെങ്കിൽ നമ്മൾക്കും ഭഗവാനും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിണ്ടാവൂ. ഈ ജന്മം കഴിഞ്ഞിട്ട് ഞാൻ ശുദ്ധ ഭക്ത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാൻ ലയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റി ഉണ്ടോ അവിടെ? ഇല്ല. ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, എന്താണ്, ഒന്നും കൂട്ടിയാൽ ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാലും ഒന്നെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് പറയാം, ഭഗവാനിൽ നിന്ന് എന്ത് കുറച്ചാലും ഭഗവാൻ തന്നെയാണെന്ന്. നമ്മളെ സംബന്ധിച്ച് അത് പറയാനായിട്ട് സാധിക്കില്ല. നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്നത്ര അറിവ് നേടാത്തത് കൊണ്ട് നാം ഇന്ന് മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ചിന്തിക്കുന്നത്. കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങളാണെങ്കിലും നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തനല്ല. ഇതാണ് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. നമ്മൾ തനിയെ എക്സിസ്റ്റൻസ് ഉണ്ടെങ്കിൽ കൂടി ഭഗവാനിൽ നിന്ന് ഭിന്നരല്ല. കാരണം ഭഗവാന്റെ ശാശ്വത അംശമാണ് നമ്മൾ. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മൾക്കുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ നോക്കിയാൽ കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനോട് തുല്യരാണ്. എന്നാൽ അതേസമയം നമ്മൾ ഭഗവാനിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. അതുപോലെ ഭഗവാന്റെ നമ്മുടെ കർമ്മഫലങ്ങളിൽ നിന്ന് ഭഗവാന് ഇതില്ല, റെസ്പോൺസിബിലിറ്റി ഇല്ല. തനിക്ക് ബന്ധുക്കളോടുള്ള ക്ഷണികമായ ശാരീരിക ബന്ധത്തെ കൃഷ്ണനോടുള്ള ശാശ്വതമായ ആത്മീയബന്ധത്തെക്കാൾ അർജുനൻ മാനിക്കുന്നതുമായ കൊണ്ട് തന്നെ. അപ്പൊ ഇപ്പോ അത് ഭഗവാന്റെ കൂടെ ഉണ്ട്, എന്നിട്ടും അർജുനൻ എന്താ തോന്നുന്നത്, എന്റെ ഗുരുക്കളെയൊക്കെ ഞാൻ കൊല്ലാൻ പോവുകയാണെന്ന് എങ്ങനെയാണ് ഭഗവാനെ പറയാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബന്ധുക്കളോടാണ് അറ്റാച്ച്മെന്റ് കൂടുതൽ വരുന്നത് അല്ലെ. അപ്പൊ ഇത് മായയുടെ പ്രഭാവമാണെന്നാണ് പറയുന്നത്. മഹാമായ, യോഗമായ അല്ല, യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. കൃഷ്ണാബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട ഒരാൾ, അപ്പൊ കൃഷ്ണാബോധം ചെയ്തു കഴിഞ്ഞാൽ ഈ മായ എന്നൊക്കെ നമ്മൾക്ക് മോചിതരാകാം. അതും ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. അപ്പോ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ് മായ മോചിതരാവാൻ പറ്റില്ല കേട്ടോ. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകളുടെയും പരമാശ്രയം എന്നും മുക്തി എന്നാൽ ശ്രീകൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപപ്രാപ്തിയാണ്. വീണ്ടും എന്തുകൊണ്ടാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ മനസ്സിൽ വീണ്ടും അത് പതിയാൻ വേണ്ടിയിട്ട്, ഒരിക്കലും മറക്കാതെ. കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് വ്യക്തമായ അറിവ് അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലയ്ക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. അപ്പൊ നമ്മൾക്ക് നമ്മളെ ഒരു സമുദ്രത്തിന്റെ ഉള്ളിൽ പെട്ടേക്കാണ്. അവിടെ നമ്മളെ ഞെരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഒരുപാട് തിമിംഗലങ്ങളും സ്രാവുകളും ഒക്കെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം, നമ്മൾ ആ തോണിയിൽ കയറണം. ഏത്? ഭക്തിയുത മാർഗങ്ങളാകുന്ന ആ തോണിയെ ഓടിക്കുന്നത് ആരാണ്? നമ്മളുടെ ആത്മീയ ഗുരു, ആചാര്യൻ.
യഥം താംസി സമിത്തോഗ്നേർ ഭസ്മാസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മാകുന്നു. ഇത് ഇതിനു മുമ്പും വന്നിട്ടുണ്ടായില്ലേ? എന്താണ് ഇപ്പൊ ഇതില് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? ആ അറിവില്, ഭഗവാനിന്റെ ഇതിൽ. അപ്പൊ എല്ലാ കർമ്മഫലങ്ങളും ഈ അറിവ് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവും. എന്തുകൊണ്ടാണ്? ആ അറിവിന്റെ അഗ്നിയില് ഈ ആഗ്രഹങ്ങളെല്ലാം നശിച്ചു പോവുകയാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിക വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. നിങ്ങൾ ഓരോരുത്തരും ഉറച്ചു വിശ്വസിച്ചോളൂ. ഇപ്പോ നമ്മൾക്ക് തോന്നാം ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞാൽ, അങ്ങനെയല്ല. നമ്മളത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഒരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നമ്മൾക്ക് അറിയും. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ വന്ന മാറ്റങ്ങൾ, നമ്മുടെ ദേഷ്യം എത്ര കുറഞ്ഞു, മറ്റുള്ളവരോടുള്ള ആഗ്രഹങ്ങൾ എത്ര കുറഞ്ഞു എന്നുള്ളത് നമ്മൾക്ക് തന്നെ മനസ്സിലാവും. നമ്മൾക്ക് തന്നെ അത്ഭുതം തോന്നും. ഓഹോ, ഞാനായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നാറുണ്ട്, അയ്യോ 3 കൊല്ലം മുമ്പ് ഞാൻ എങ്ങനെയുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ എങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അത് സ്വയം അനുഭവിച്ചറിയണം. അപ്പൊ അത്രയും പരിശുദ്ധമാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. അത്രയും പരിശുദ്ധമാണ്. അത് ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലത്തെ അനർത്ഥങ്ങളൊക്കെ നീങ്ങാൻ തുടങ്ങും, അനർത്ഥ നിവർത്തി വരാൻ തുടങ്ങും. ജീവാത്മാവ്, പരമാത്മാവ് ഇവരുടെ പരസ്പര ബന്ധം എന്നിവയെ കുറിച്ചുള്ള ജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. അതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ആ അറിവ് വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്? ഞാൻ എന്നുള്ള ഭാവം ഇല്ലാണ്ടാവും. എല്ലാം ഭഗവാൻ തരണതാണെന്ന് നമ്മൾക്ക് അറിയും. അപ്പൊ നമ്മൾക്ക് ഉടമസ്ഥാവകാശം ഉണ്ടാവില്ല. ഇതൊക്കെ എന്റേതാണെന്നുള്ള അഹങ്കാരം നമ്മുടെ മനസ്സിൽ നിന്ന് പോകും, അല്ലേ? ശരിയല്ലേ? അപ്പൊ പോവും. അപ്പൊ അങ്ങനെ ആ അഹങ്കാരം പോയി കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മളൊന്ന് വരും, ഓ ഞാൻ വലിയ ആളൊന്നല്ല, എന്ത് ചെയ്താലും തെറ്റുകളും ശരികളും വരാം. അപ്പൊ ചിലപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ നല്ലത് വരുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. തെറ്റ് നടക്കുന്നത് ഭഗവാൻ ഇപ്പോ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും നടക്കാതെ വരുമ്പോൾ ഓവറായിട്ട് സങ്കടം വരില്ല. അപ്പൊ സങ്കടം വരുമ്പോഴാണ് മറ്റുള്ളവരെ പഴിക്കാൻ നമുക്ക് തോന്നുന്നത്, അവര് കാരണം കൊണ്ട് അത് നടന്നു. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ല. കറക്റ്റ് അല്ലേ? അപ്പൊ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താണ്ട് വരുമ്പോൾ നമ്മൾക്ക് പാപങ്ങളില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര സിമ്പിൾ ആണ് അല്ലേ? അപ്പോ അങ്ങനെ കർമ്മഫലങ്ങളൊക്കെ നശിക്കും. അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ ആധ്യാത്മികമായ അറിവ് എന്നാണ്. ബന്ധകാരണം അജ്ഞാനം അത്രേ. മുക്തിക്ക് ഹേതു ജ്ഞാനവും. അപ്പൊ ജ്ഞാനം സിദ്ധിച്ചവന് സമാധാനം ഉണ്ടാവും. ജ്ഞാനമില്ലാത്ത ആൾക്കാർക്കാണെങ്കിലോ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. അടുത്ത ആഗ്രഹം, അടുത്ത ആഗ്രഹം, അടുത്ത ആഗ്രഹം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കും. ലഭത്തെ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അജിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾ വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇപ്പൊ എന്താ പറയാ? ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാനിൽ സമർപ്പിച്ചിട്ട്, അതായത് പൂർവ്വവിശ്വാസത്തോട് കൂടിയിട്ട് നമ്മള് ഭഗവാന് സമർപ്പിച്ച് എല്ലാം ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ശാന്തി ലഭിക്കും. കാരണം എന്താണെന്ന്? കാരണം ആഗ്രഹങ്ങൾ നശിച്ച് ഭഗവാന്റെ ആ രൂപം കാണാൻ നമ്മൾക്ക് സാധിക്കും. ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻസിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഓരോന്നിനും ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കണമാതിരി നമ്മളൊരു സ്വപ്ന ദർശനം പോലെ നമ്മുടെ കൂടെ ഓരോ പ്രവർത്തികളിലും ഇന്നത് ചെയ്യൂ എന്ന് നമ്മളോട് പറയണ മാതിരിയുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. അതെത്താൻ അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ ആ ലെവലിലൊന്നല്ല കേട്ടോ, തുടങ്ങാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പക്ഷെ തീർച്ചയായും ആ ലെവലിൽ എത്തും. അപ്പൊ അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. അപ്പൊ ധർമ്മശാസ്ത്രത്തെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ലാത്തവരോ ഈ ധർമ്മശാസ്ത്രങ്ങളൊന്നും ശരിയല്ല. ഇതാരോ ഈ നോവലുകളൊക്കെ എഴുതുമ്പോ ഏതോ ആൾക്കാര് അയാൾക്ക് തോന്നിയ പോലെ നോവൽ എഴുതുന്നു. അതുപോലെ തന്നെയാണ് ഇത് ആരൊക്കെയോ എന്തൊക്കെയോ ആൾക്കാർ ഫിലോസഫിക്കലായിട്ട് കുറച്ച് ബോധമുള്ള ആൾക്കാർ എഴുതി വെച്ചിട്ടുള്ളതാണ് ഈ പുസ്തകമൊക്കെ എന്നുള്ള ലെവലിൽ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈശ്വരിലെത്താൻ സാധിക്കില്ല. കാരണം ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരില്ല. വിശ്വാസം ഇല്ലാണ്ട് ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. സംശയാലുവായ ജീവന് ഇഹലോകത്തിൽ ഇപ്പൊ നമ്മൾ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടില് ഇപ്പൊ നമ്മൾ ചില സിനിമകളൊക്കെ കാണാറുണ്ട് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഞാൻ ഇതായിട്ട് പറയല്ല. അപ്പൊ ഏതെങ്കിലും ഒരാള്, ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവും, ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവുള്ള വീട്ടിലല്ല, ചിലപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് സംശയമായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് സംശയമാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, എന്ത് ഉദ്ദേശത്തിൽ ചെയ്യണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ വേറൊരാളെ കാണാൻ വേണ്ടി പോകും. അത്തരം പല പല സംശയങ്ങൾ അങ്ങനെ വന്നിട്ട് ഒരാളുടെ ഉള്ളിൽ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളാം. പിന്നെ വന്നു കഴിഞ്ഞാൽ എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും അതിനെ വേറൊരു തരത്തിലാണ് നമ്മുടെ എന്താ ഒരു ഗുണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ മനുഷ്യർക്ക് എസ്പെഷ്യലി ഏത് കാര്യങ്ങളെയും പല തരത്തിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും, പല അർത്ഥങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ഏതർത്ഥമാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത് അതിനനുസരിച്ചാണ് നമ്മളുടെ ഭാവങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാവുക അല്ലെ. അപ്പൊ ഒരാൾക്കൂടെ സംശയം തോന്നി കഴിഞ്ഞാൽ അയാൾ ചെന്നപ്പോ ഒരാൾ ഇപ്പൊ തോന്നുകയാണ് അപ്പൊ നമ്മളുടെ മക്കളെ തന്നെ എന്ന് വിചാരിക്കും. സപ്പോസ് ഏതെങ്കിലും ഒരു വീട്ടില് അപ്പൊ ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് തോന്നുകയാണ് ഇവിടെ വെക്കുന്ന പൈസ കുറയുന്നുണ്ട്, അപ്പൊ മോനാവും എടുത്തത് നിങ്ങളൊരു ഡൗട്ട് വന്നു നോക്കും, മനസ്സിലൊരു ഡൗട്ട് വന്നാൽ ഓരോ തവണയും ആ കുട്ടിയുടെ പ്രവർത്തികൾ നമ്മുടെ ഒരു കണ്ണുണ്ടാവും. അവൻ പൈസ എടുക്കണ്ടോ, അല്ലെങ്കിൽ ഇവിടെ പല സ്ഥലത്ത് നമ്മൾ മാറ്റി വെച്ച് നോക്കും, പൈസയുടെ കുറവുണ്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ്. ചിലപ്പോൾ ആ കുട്ടി അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല, നമ്മൾ തന്നെ മറന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചതായിരിക്കാം. പക്ഷെ ഒരു തവണ ഒരാളുടെ മേലെ നമ്മൾക്ക് ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലാണ് നമ്മൾ ലൈഫ് ലോങ് നമ്മളത് അത് ഉള്ളിൽ നിന്ന് മാറ്റുന്നവർ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് ഒരു തവണ നമ്മൾ ഇതൊക്കെ വേറെ ആരുടേതാണെന്നുള്ളത് വന്നു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമ്മൾ കാണാൻ തുടങ്ങിയ ഒരിക്കലും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവർക്ക് സന്തോഷം ഉണ്ടാവില്ല, കാരണം ഇതിലല്ലേ മുഴുകിയിരിക്കുന്നത്. അപ്പൊ കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാബോധം കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താം. അതുകൊണ്ടാണ് ശ്രദ്ധാവാൻ, പൂർണ്ണമായ വിശ്വാസമുള്ളവൻ. ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ ഉള്ളതിനാണ് ശ്രദ്ധ. ഇവിടെ പൂർണ്ണ വിശ്വാസത്തിനാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പോൾ കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാബോധ ജ്ഞാനം അനായാസേന താമസം വിന ലഭ്യമാകും. എന്നാൽ ആ വിശ്വാസം വന്നിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലോ, നമ്മൾ ഒരാളെ ഒരു കടയിൽ ഒരു ജോലിക്കാരത്തി നിർത്തിയിട്ടുണ്ട്. അവരാണ് ക്യാഷിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമ്മൾ കുറച്ചുനാൾ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇല്ല ഒരു പൈസ അവരെടുക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണ വിശ്വാസമാണ്. പിന്നെ ഒരു ദിവസം ബിസിനസ് ചെയ്യുന്ന പൈസ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടി നോടാ പറയില്ല. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ഉള്ളിൽ അല്ലെ. അത്തരം ഒരു വിശ്വാസം നമ്മൾക്ക് കിട്ടണം ഭഗവാന്റെ മേല്. ഭഗവാൻ ഒരിക്കലും നമ്മൾക്ക് തെറ്റ് ചെയ്യില്ല, ഭഗവാൻ നല്ലത് മാത്രമേ ചെയ്യൂ, നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമാണ് ഉണ്ടാവുള്ളൂ എന്നുള്ള വിശ്വാസം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത്ഗീതയെ പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർക്ക് ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വാസമില്ല. ഭഗവത്ഗീതയിൽ വിശ്വാസം ഉണ്ടാവും, പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു അവതാരം മാത്രമായിരുന്നു, മനുഷ്യ അവതാരത്തിൽ വന്നതാണ്. അപ്പൊ എന്താണ്, അപ്പൊ ഭഗവാനിൽ സമർപ്പിക്കാണ്ട് ചെയ്യുന്ന ഏത് നല്ല കാര്യങ്ങളും അത് പൂർണ്ണ ഇതിലെത്തില്ല. നമ്മൾക്ക് മോക്ഷം കിട്ടില്ല, ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിക്കില്ല. നമ്മൾക്ക് പുണ്യങ്ങൾ സമ്പാദിക്കാം, അത്രേ പറ്റൂ. അവിശ്വാസികളും സദാ സംശയാലുക്കളുമായ കൂട്ടർക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താനാവില്ല. അപ്പൊ എന്തുകൊണ്ടാണ് സംശയമുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്തെത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ആചാര്യന്മാര്, ഇപ്പൊ പ്രഭുപാദയാണ് നമ്മൾ ഇസ്കോണിൽ നമ്മളുടെ ആചാര്യനായിട്ടുള്ളത്. അപ്പൊ അവര് കാലടികൾ അവരെന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് അനുസരിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാന് നമ്മളെ ഇഷ്ടം വരും. കാരണം ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഈ ആചാര്യന്മാരെന്ന് പറയുന്നത്. ആ ആചാര്യന്മാരെ നമ്മൾ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാല് നമ്മളുടെ എല്ലാ പ്രോബ്ലംസും നമ്മൾ തീർന്നു, പിന്നെ അവരത് ഏറ്റെടുത്തോളും. യോഗസംനഷ്ട കർമാണം ജ്ഞാനസംജിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്താണ്, ഭക്തിയുത സേവനങ്ങളിൽ പൂർണ്ണമായിട്ട് മുഴുകുമ്പോ നമ്മൾക്ക് എന്താണ് അറിയാം, നമ്മള് ആത്മാവാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും, നമ്മൾ ഈ ശരീരമല്ല. അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. അപ്പൊ ശരീരത്തിന് നല്ല കാര്യം എന്താണെന്ന് തോന്നുന്ന കാര്യങ്ങളും ആത്മാവിന്റെ ഇതിന് ചീത്തയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മാവിൽ നമ്മൾ സ്ഥിതി ചെയ്യും, നമ്മൾ ആത്മാവാണെന്നുള്ളൊരു ബോധം അവർക്ക് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത് അവസാനത്തെ ശ്ലോകമാണ് കേട്ടോ. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാന സിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആദിഷ്ടോസ്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് ഭാരത യുദ്ധം ചെയ്യൂ. അപ്പൊ എന്താ നിനക്ക് മനസ്സിലായില്ലേ, എന്താണ് വേണ്ടത്, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചാണ് ചെയ്യേണ്ടത്. നീ ഒരു ആത്മാവാണ്, നീ ഒരു ശരീരമല്ല, ആത്മാവാണെന്ന് അറിഞ്ഞിട്ട് അത് എന്താണ് വേണ്ടത്, ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് വേണ്ടത്, അതിനുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി സമർപ്പിച്ച് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് യുദ്ധം ചെയ്യൂ അർജുന എന്നുള്ളത് പറയുകയാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഇതാണ് പരമദിവ്യോത്തമമായ പുരുഷന്റെ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി, അതായത് ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന ഒരാൾക്ക് സംശയങ്ങൾ ഉണ്ടാവില്ല, കാരണം പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. ഇനി സനാതന യോഗം എന്നാണ് യോഗ പദ്ധതി. അപ്പൊ നമ്മൾ ഈ ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെടുന്ന ആ യോഗത്തിനാണ് സനാതന യോഗം എന്ന് പറയുന്നത്. നമ്മൾ ഹിന്ദു ധർമ്മത്തിൽ സാധാരണ സനാതന ധർമ്മം എന്ന് പറയും. എന്തുകൊണ്ടാണ്, ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ ധർമ്മത്തിനാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ സനാതന ധർമ്മം അനുസരിച്ച് നമ്മുടെ ഡ്യൂട്ടികൾ എന്താണ്, അതാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഈ യോഗത്തിന് രണ്ട് വിധം യജ്ഞശാഖകളുണ്ട്, ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം. ദ്രവ്യയജ്ഞം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്, നമ്മളുടെ ഭൗതികമായ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്
ദ്രവ്യയജ്ഞം. അപ്പൊ പരമപുരുഷനെ സംബന്ധിക്കുന്നതും സത്യമായിട്ടുള്ളതും ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മജ്ഞാനത്തിന്റെ ഈ രണ്ട് വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ, അപ്പൊ ദ്രവ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ശരീരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച്, പക്ഷെ എന്താണ് നമ്മളോട് ഭഗവാൻ പറയുന്നത്? കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ട, എന്താണ്? ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക. അതാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. കർമ്മങ്ങൾ ഉപേക്ഷിക്കാതെ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത്. അവൻ ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു. നമ്മൾ പറയും ഇപ്പൊ നോൺ വെജ്, പൊതുവെ നമ്മൾ പറയാറുണ്ട് നോൺ വെജ് കഴിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ, കഴിക്കരുത് എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞില്ല, അതിന്റെ കാരണവും ഇന്നലെ പറഞ്ഞില്ലേ, നമ്മള് വേദമന്ത്രങ്ങളൊന്നും ചെയ്യുന്നില്ല, അപ്പൊ അതിന്റെ പാപം നമ്മൾക്ക് വരും അതുകൊണ്ടാണെന്ന്. പക്ഷെ നമ്മൾ പറയാണ്, ഇതൊക്കെ ഈ ഭഗവത്ഗീത എത്രയോ കാലം മുമ്പ് ആരോ എഴുതി വെച്ചതാണ്. ഇതൊക്കെ സത്യമാണെന്ന് എങ്ങനെയാ അറിയണത്? ഇപ്പോ നമുക്ക്, അപ്പൊ നമ്മൾ മരിച്ചു കഴിയുമ്പോഴല്ലേ, മരിച്ചു കഴിഞ്ഞ ആരെങ്കിലും ജീവിച്ച് തിരിച്ചു വരുന്നിട്ട് നമ്മളോട് പറയുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാം, അല്ലാണ്ട് ഞങ്ങൾ വിശ്വസിക്കാൻ പോണില്ല എന്ന് പറയുന്നു. ഇപ്പൊ പ്രഭുപാദയുടെ അടുത്ത് ഒരാള് പറയും എന്തെന്ന്, അപ്പൊ എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പൊ നിങ്ങൾ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഇതൊക്കെ പാലിച്ചു കഴിഞ്ഞിട്ട് ആ മരിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാണ് ഇത് ഇങ്ങനെയൊന്നും നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാല് എന്താ ഗുണമുള്ളത് എന്ന് ചോദിക്കും അത്രേ. അപ്പൊ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടില്ലല്ലോ ലൈഫ്, ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ പ്രഭുപാദ പറഞ്ഞു അത്രേ, ശരി, പക്ഷെ ഞങ്ങൾ സംതൃപ്തരാണ്, ഞങ്ങൾ ഭക്തിയുത സേവനത്തിൽ സംതൃപ്തരാണ്, ഹരികൃഷ്ണ മന്ത്രം പറയുമ്പോൾ ഞങ്ങൾക്ക് അതീവ ആനന്ദമാണ് ലഭിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് മരിക്കുമ്പോൾ എന്ന സമയത്ത് ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായില്ലെങ്കിലും ഞങ്ങൾക്ക് സന്തോഷത്തിനൊന്നും കുറവ് വന്നിട്ടില്ലല്ലോ, ഞങ്ങൾ പരിപൂർണ്ണ സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇത് ഇത്ര കാലം നമ്മൾ ജീവിച്ചിരുന്നത്. നിങ്ങളാണ് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദുഃഖിച്ചിരുന്നത്, ദുഃഖങ്ങൾ വന്നിരുന്നത്. അപ്പോ നിങ്ങൾക്ക് അറിയാണ് നിൽക്കും, നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ചെയ്തതൊക്കെ തെറ്റായിരുന്നു, നിങ്ങൾ അത്രയും വലിയൊരു പാപമാണ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരു നായയുടെ പൂച്ചയുടെ ജന്മമാണ് അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ആ നിമിഷത്തിൽ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. കാരണം നമ്മൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ നായും പട്ടിയും പൂച്ചയായിട്ട് ജനിക്കാൻ പോകുന്നില്ല, നമ്മൾ മനുഷ്യരായിട്ട് എന്തെങ്കിലും ജനിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് പ്രഭുപാദന് പറഞ്ഞ ഉത്തരം ഇത്ര. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവർക്ക് പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ. അപ്പൊ എന്താണ് നമ്മൾക്ക് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്? തീർച്ചയായിട്ടും ഒരു ആധ്യാത്മിക ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മളും ആ ഒരു മാർഗത്തിലാണ്. ഇപ്പൊ നമ്മൾ പരമ്പരയിൽ കൂടി പ്രഭുപാദ രചിച്ചിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. അതിലെ നിർദ്ദേശങ്ങളാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗുരുവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ആ അനുഗ്രഹം കൊണ്ട് എങ്ങനെ ഉണ്ടാവാം? നമ്മൾക്ക് അപ്പോ നമ്മളെ എന്താണ് ഇതിൽ ഓരോ ശ്ലോകങ്ങളും നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പൊ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞു. ഓരോ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭൗതിക താല്പര്യങ്ങൾ വിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവോ, ഭഗവാന്റെ അടുത്തേക്ക് പോവോ. ഏതെങ്കിലും മാർഗത്തിൽ എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആ ശ്ലോകത്തിൽ എഴുതുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ നിന്ന് വിടിയിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ പക്ഷേ ചില ഇതിലെന്താണ്ടാവുക, ഇന്ന യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും, നിങ്ങൾ അത്രയും പൈസക്കാരാവുന്ന രീതിയിൽ യജ്ഞങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്ന പല കോഴ്സുകളും ഉണ്ടാവാം, ആത്മീയ പ്രചരണങ്ങളും ഉണ്ടാവാം. അതിലെല്ലാം എന്താണ് വീഴാതെ നമ്മൾ ശ്രമിക്കേണ്ടത്? നമ്മുടെ ആത്മാവിനെ എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള വഴികൾ എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കണം. അതാണ് യഥാർത്ഥ ഭഗവത്ഗീത പഠനം എന്ന് പറയുന്നത്. അതിനാണ് നമ്മളിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി.